அஸ்ஸலாமு அலைக்கும் வ ரஹ்மத்துல்லாஹி வ பரகாத். அல்ஹம்துலில்லாஹ் அல்லாஹ்வுடைய மாபெரும் கிருபையினால் கண்மணி நாயகம் ரசூலே கரீம் ஸல்லல்லாஹு அலைஹி வஸல்லம் அவர்களுடைய சிறப்புக்குரிய பரக்கத்தை கொண்டும் அல்ஹம்துலில்லாஹ், குறிப்பாக தமிழகத்திலே ஏர்வாடியில் ஆன்மீக அரசாட்சி புரிந்து கொண்டிருக்கக்கூடிய மகான் குத்துபு சுல்தான் செய்யது இப்ராஹிம் பாத்துஷா கத்தசல்லாஹு சிர்ரவுல் அசீஸ் ஒலியுல்லா அவர்களுடைய வரக்கத்தை கொண்டும் ஏர்வாடி அடங்கியிருக்கக்கூடிய அனைத்து சுபதாக்களுடைய வரக்கத்தை கொண்டும், குறிப்பாக ஏர்வாடி கஞ்சிப்பள்ளி தர்கா ஷரீஃபிலே ஆன்மீக அரசாட்சி புரிந்து கொண்டிருக்கக்கூடிய மகான் சிலோன் மாதவகுலம் குத்துபு ஷைஹ் முஹம்மது சாலிஹு ஒலியுல்லா கத்தசல்லாஹு சிர்ரவுல் அசீஸ் அவர்களுடைய வரக்கத்தை கொண்டும், ஈராக் ராணி நூர்ஜஹான் பீவி அம்மா ரலியல்லாஹு தஆலா அன்ஹா அவர்களுடைய வரக்கத்தை கொண்டும், அதே போன்று அனைத்து சுகதாக்கள் சுவாலிஹீன்கள் நல்லடியார்கள் பெரியோர்களுடைய துவாவினுடைய வரக்கத்தை கொண்டு தொடர்ச்சியாக தினந்தோறும் 7:30 மணி அளவிலே இந்த சிறப்புக்குரிய மஜ்லிஸ் நடைபெற்று வருகிறது ஏர்வாடி கஞ்சிப்பள்ளி தர்கா ஷரீஃபில் இருந்து. அன்பானவர்களே, அன்புக்குரியவர்களே, சிறப்புக்குரியவர்களே, இந்த சிறப்புக்குரிய மஜ்லிஸில் கலந்து கொள்ளுங்கள். உங்களுடைய நாட்டங்கள், நியத்துகள், முராதுகள் அனைத்தையும் ஒளிமார்களுடைய வரக்கத்தை கொண்டு அல்லாஹ் சுபஹானஹு வ தஆலா கபூல் செய்து தருவானாக. ஹலாலான ஹாஜத்துகள் அனைத்தையும் ரப்புல் ஆலமீன் கபூல் செய்வானாக. நோயில்லாத வாழ்க்கை, குறைவில்லாத செல்வத்தையும் இறைவன் நமக்கு தந்து அருள் புரிவானாக. எத்தனையோ இடங்களிலிருந்து எத்தனையோ மக்கள் எங்களுக்காக துவா செய்யுங்க, எங்களுக்காக பிரார்த்தனை செய்யுங்கள் என்று சொல்லியிருக்கிறாங்க. அனைத்து சமுதாய மக்களுக்கும் சிறப்பான முறையில் இன்ஷா அல்லாஹ் துவா செய்யப்படும் என்பதை தெரியப்படுத்திக் கொள்கிறேன். அதே போன்று எல்லா ஹாஜத்துகளையும் இறைவன் கபூல் செய்வானாக. நிம்மதியான சுகமான வாழ்க்கையை ஒளிபார்கள் சாலிஹீன்கள் நல்லடியார்களுடைய வரக்கத்தை கொண்டு தந்து அருள் புரிவானாக. பெரியோர்களே, அன்புக்குரியவர்களே, இந்த ஏர்வாடி சுகந்த பூக்கள் மஜ்லிஸ், ஏர்வாடியிலே கஞ்சிப்பள்ளி தர்கா ஷரீஃபிலிருந்து தினந்தோறும் நடத்தக்கூடிய மஜ்லிஸ், ஒளிமார்களுடைய சந்நிதியில் வைத்து நடத்தக்கூடிய சிறப்புக்குரிய மஜ்லிஸ் இது. அனைவரும் நல்ல நியத்தோடு கலந்து கொள்ளுங்கள். உங்களுடைய ஹாஜத்துகளை மனதில் நினைத்து கொண்டு இந்த சிறப்புக்குரிய மஜ்லிஸில் கலந்து கொள்ளுங்கள். நோயில்லாத வாழ்க்கை, குறைவில்லாத செல்வத்தை இறைவன் அவுலியாக்கள் ஒளிமார்களுடைய பரக்கத்தை கொண்டு
அந்த சிறப்புக்குரிய பரக்கத்தை கொண்டு நிம்மதியான சுகமான வாழ்க்கையை இறைவன் நமக்கு தருவானாக. உங்களுடைய உற்றார் உறவினர்கள், நண்பர்கள், தோழர்கள், அவர்களுக்கெல்லாம் இந்த சிறப்புக்குரிய மஜ்லிஸை பற்றி சொல்லுங்கள். அவர்களும் இந்த சிறப்பான மஜ்லிஸில் கலந்து கொள்ளட்டும். அத்தகைய பாக்கியம் அவர்களுக்கும் கிடைக்கட்டும். உங்களுடைய நண்பர்கள், குடும்பத்தார்கள், தோழர்கள், உறவினர்கள், உங்களுக்கு அறிமுகமுள்ள வாட்ஸ்அப் இணையதளங்களில் எல்லாம் நம்முடைய ஏர்வாடி சுகந்த பூக்கள் யூடியூப் சேனலுடைய இந்த லிங்க் அனுப்பி வைங்க. அவங்களும் துவா மஜ்லிஸில் கலந்துக்கட்டும். சிறப்பான இந்த திக்ர் மஜ்லிஸில் கலந்துக்கிட்டு செலவாத் ஓதட்டும். அதனுடைய பரக்கத்தை கொண்டு அல்லாஹ் சுப்ஹானஹு வ தஆலா நிம்மதியான வாழ்க்கையை தருவானாக இன்ஷா அல்லாஹ். எல்லா மக்களுக்கும், ஜாதி மதங்களை கடந்து எல்லா சமுதாய மக்களுக்கும் மன நிறைவான வாழ்க்கையை ரப்புல் ஆலமீன் தந்து அருள் புரிவானாக இன்ஷா அல்லாஹ். தமிழகம், கர்நாடகா மற்றும் கேரளா போன்ற பல இடங்களிலிருந்து சிறப்புக்குரிய மஜ்லிஸில் கலந்து கொள்ளக்கூடியவர்கள் இருக்கிறார்கள் இன்ஷா அல்லாஹ். மலையாள மொழி எனக்கு ஓரளவு பேச தெரியும் என்பதனால் அவர்களுக்காக வேண்டி ஒரு சில வார்த்தைகள், ஒரு சில கருத்துக்களை கூறி சிறப்புக்குரிய மஜ்லிஸை பற்றி அவர்களுக்கு போதித்து இந்த மஜ்லிஸை ஃபாத்திஹா ஓதி சலவாத்தோடு ஆரம்பம் செய்கிறேன். அல்லாஹ் கபூல் செய்வானாக. ஏற்றவும் ஆதரணீயராய பஹ்மானிகளை, அல்லாஹுவின் மகத்தாய அனுகிரகம் கொண்டு அவன்ட அனுகிரகீத சதஸில் ஒருமிச்சு கூடிய நாம் எல்லாவரையும் நாளே ஜன்னாத்துல் ஃபிர்தௌஸ் என்ற சொர்க்கத்தில் லோகத்தின் நேதாவாய அஷ்ரஃபுல் ஹல்க் துவாஹா முஹம்மதுர் ரசூலுல்லாஹி ஸல்லல்லாஹு அலைஹி வஸல்லம் தங்களை கூட சுகலோக சொர்க்கத்தில் ஒருமிச்சு கூடுன சௌபாகியம் அல்லாஹு எல்லாருக்கும் தன்னு அனுகிரகிக்கட்டே. பிரியப்பட்ட முஹிப்பீங்களே, பிரியமுள்ளவரே, தமிழ்நாட்டிலே ஏர்வாடி கன்னிப்பள்ளி மக்காமில் வச்சுக்கொண்டு ஸ்திரமாய் நடத்தப்படுன ஏர்வாடி சுகந்த பூக்கள் மஜ்லிஸ் அல்ஹம்துலில்லாஹ் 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 ஸ்திரமாய் நாம் இவிடே நடத்தி கொண்டிருக்கையாய். பிரியப்பட்டவரே, அல்லாஹுவின் அவுலியாக்களாய மகான்மார் மறவிட்டு கிடக்கிற புண்ணிய பூமியாய ஏர்வாடி மண்ணில் வச்சு ஸ்திரமாய் ஸ்வலாத்தும் அதுபோல தான் துவாஹா ரசூலுல்லாஹி ஸல்லல்லாஹு அலைஹி வஸல்லம் தங்கள் உப்பாப்பையுடைய மதுஹுகளும் ஏர்வாடி மகான்மாருடைய மதுஹுகளக்கே ஸ்திரமாய் நம்ம இவிட ஓதிக்கொண்டிருக்கையான பாடிக்கொண்டிருக்கையான ஏர்வாடி கன்னிப்பள்ளி தர்கா என்று பரையும்போ അവിടെ അല്ലാഹുവിന്റെ ഔലിയാക്കൽ മറവിട്ട് കിടക്കുന്നു എന്ന് മാത്രം അല്ല, അവിടെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പയുടെ പേരിലുള്ള മൗലൂദ് ബൈത്തുകൾ പല വർഷങ്ങളോളമായി മുടങ്ങാതെ അവിടെ സ്വലാത്ത് മജ്ലിസ്, മൗലൂദ് മജ്ലിസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, അജ്മീർ ഖാജാ തങ്ങളുപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം മരുന്ന് കഞ്ഞി അവിടെ വെച്ച് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ആ മരുന്ന് കഞ്ഞി വലിയ ഔഷധമുള്ളതാണ്. എത്രയോ ആളുകൾ അവിടെ വന്ന് അവിടുത്തെ ഔഷധമായ അജ്മീർ ഖാജാ തങ്ങളുപ്പാപ്പയുടെ കഞ്ഞിപ്പള്ളി മക്കാമിൽ വെച്ച് കൊടുക്കുന്ന ഔഷധമായ മരുന്ന് കഞ്ഞി മേടിച്ചു കുടിക്കുന്ന രോഗം ശിഫയാകുന്നുണ്ട്. എത്രയോ ആളുകളുടെ മുറാദ് ഹാസിലാകുന്നുണ്ട്. മക്കളില്ലാത്ത ആളുകൾ അവിടെ വന്ന് നേർച്ചയാക്കി ഭക്ഷണം വെച്ച് കൊടുക്കാൻ, കഞ്ഞി വെച്ച് കൊടുക്കാൻ നേർച്ചയാക്കിയിട്ട് രോഗങ്ങൾ മാറിപ്പോയ വലിയ വലിയ അത്ഭുതങ്ങൾ ധാരാളം ഉണ്ട് പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ. അതുകൊണ്ട് നിങ്ങളെ രോഗം മാറാനും മുറാദ് ഹാസിലാകാനും ഏർവാടി കഞ്ഞിപ്പള്ളി മഖാമിലേക്ക് നേർച്ചയാക്കുക. അല്ലാഹു തആല അല്ലാഹുവിന്റെ മഹത്തുക്കളായ മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് സന്തോഷം തന്ന് അനുഗ്രഹിക്കട്ടെ, മുറാദ് അല്ലാഹു ഹാസിലാക്കി തരട്ടെ.
எத்தையோ ஆளுகள் அவிடுத்த புண்ணிய சதஸில் வந்து பங்கெடுக்கையும் அவிடுத்த ஔஷதமாய கஞ்சி வேடிச்சு குடிக்கையும் ரோகம் ஷிஃபையாவையொக்கெய்து. தமிழ்நாட்டிலே ஏர்வாடிலேக்கு ஜியாரத்தின் வரும்போ ஒருபாடு மகான்மாரு அந்திவிஷமம் கொள்ளுண்டு. ஏர்வாடியில் காட்டுப்பள்ளி, சாராமப்பள்ளி, அதுபோல தான் அரக்கா சும்மா, அதேபோல கஞ்சிப்பள்ளி தர்கா, அப்படக்கு இன்ஷா அல்லாஹ் போய் ஜியாரத்து செய்யணும். நீங்கள் அல்லாஹு நீங்களுக்கு தௌஃபீக் தந்து அனுகிரகிக்கட்டே. அல்லாஹுவின் வலிய ஔலியாக்களான அவருக்கு பிரியப்பட்ட முஹிப்பீங்களே, ஒருபாடு ஆளுகள் துஆ கொண்டு வசியத் செய்துட்டுண்ட. பல ஹாஜத்துகளும் பல பல விஷமங்களும் பிரயாசங்களும் பரஞ்சு உஸ்தாதே துஆ செய்யணும், ஞங்களுக்கு வேண்டி பிரார்த்திக்கணும் என்று தாராளம் ஆளுகள் பரஞ்சிட்டுண்ட், துஆ வசியத் செய்துட்டுண்ட். இன்ஷா அல்லாஹ் எல்லாருக்கும் நல்ல ராகத்தோட நமக்கு துஆ செய்து கொடுக்க கழியணும். அல்லாஹு நமக்கு தௌஃபீக் தந்து அனுகிரகிக்கட்டே. சுகந்தப்பூக்கள் மஜ்லிஸில் ஸ்திரமாய் பங்கெடுக்கவ, சுகந்தப்பூக்கள் மஜ்லிஸில் ஸ்திரமாய் பங்கெடுக்கும் முஹிப்பீங்கள், அல்லாஹு நீங்களுக்கு தீர்காயுசும் ஆஃபியத்தும் அல்லாஹு நல்கட்டே. கமெண்ட் எழுதி அயக்குனர் அதேபோல மட்டவர்க்கு புண்ணியமாக்கப்பட்ட ஏர்வாடி சுகந்தப்பூக்கள் மஜ்லிஸ் வாட்ஸ்அப்பிலும் அதுபோல தான் குடும்பக்காருக்கும் கூட்டுக்காருக்கும் பரிச்சயமுள்ள குரூப்பிலெல்லாம் ஷேர் செய்யுகையும் அயச்சு கொடுக்கையும் செய்யும் பிரியப்பட்ட முஹிப்பீங்கள், அல்லாஹு தஆல எல்லாருக்கும் அர்ஹமாய பிரதிபலம் நல்கட்டே. மகான்மராய சுகதாக்களோட மஜ்லிஸான மட்டவர்க்கு எத்திச்சு கொடுக்கிறது. அவர் ஈ புண்ணிய மஜ்லிஸில் பங்கெடுக்கும்போ அவரும் சலாத்து செல்லும்போ அவர்க்கும் அதிண்டதாய கூலி கிட்டும். மட்டவர்க்கு நீங்கள் காரணமான ஈ புண்ணிய மஜ்லிஸ் எத்துனது. அதுகொண்டு அல்லாஹு தஆல எல்லாருக்கும் அர்ஹமாய பிரதிபலம் அல்லாஹு தஆல நல்கி அனுகிரகிக்கட்டே. பிரியப்பட்ட முஹிப்பீங்களே, மாரகமாய வைரஸ் ரோகம் இன்று படர்ந்து கொண்டிருக்கோ, மாரகமாய வைரஸ் ரோகம் பல பாகங்களிலும் படர்ந்து கொண்டிருக்கோ. அங்கே படர்ந்து கொண்டிருக்கிற சமயத்து ஜனங்களில் சிலர் பேடிக்கோ, சிலர் பேடிக்கல, அனாச்சாரங்களும் அக்கிரமங்களும் அதிலேக்கு தலதிரிஞ்சு கொண்டிருக்கையா. நேரத்தை எனிக்கொரு உம்ம விழிச்சு வைகிட்டு, உஸ்தாதே சங்கடம் பரையான் வேண்டி விழிச்சதான், ஞான் சங்கடம் பரையான் விழிச்சதான், துஆ செய்யணும். எந்த சங்கடம் என்று சோதிச்சப்போ, உஸ்தாதே எந்த மகள் கல்யாணம் கழிஞ்சிருந்தோ, പിന്നെ ആ ഭർത്താവിനെ ഒഴിവാക്കി, അങ്ങനെ വീട്ടിലായിരുന്നു. പിന്നെ ഒരു ചെക്കനോടുള്ള അടുപ്പമുണ്ടായി, ആ ചെക്കനെ പ്രണയിച്ചു, ആ ചെക്കൻ്റെ കൂടെ ഓടിപ്പോയി. പിന്നെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, ആ പെണ്ണിനെ പിന്നെയും വീട്ടിലേക്ക് കൊണ്ടുവന്നു. അതാ പിന്നെയും ഇതാ ഇപ്പോൾ ആ പെണ്ണ് ഞങ്ങളെ മകള് ആ ചെറുപ്പക്കാരൻ്റെ കൂടെ തന്നെ ഓടി മണ്ടിക്കൊണ്ടിരിക്കുന്നു പോയി. എന്നാ നിക്കാവോധനം കല്യാണം പോയി നല്ല രൂപത്തിൽ ജീവിച്ചോളൂ എന്ന് പറയുമ്പോൾ അതിനവര് കൂട്ടാക്കുന്നില്ല. എന്നാ ആ ചെക്കൻ്റെ കുടുംബക്കാരോട് പോയി സംസാരിച്ചപ്പോൾ കല്യാണം കഴിച്ച് നല്ല രൂപത്തിൽ ജീവിച്ചോട്ടെ എന്ന് പറയുമ്പോഴും അവരും അതാ ഞങ്ങൾ വീട്ടിൽ കയറ്റൂല എന്നതാ പറയുന്നു. അല്ലാഹുവേ കാക്കണേ റഹ്മാനേ, അല്ലാഹുവേ ഒന്നും ചിന്തിക്കാതെ ഒന്നിനെയും ഓർക്കാതെ ചിന്തിക്കാതെ ഇറങ്ങി ഓടിപ്പോകുന്ന മക്കൾ, അല്ലാഹുവേ എത്രയോ മക്കളുണ്ട് റബ്ബേ, എല്ലാ മക്കളെയും റബ്ബേ നീ കാക്കണേ അല്ലാ. ഇതുപോലുള്ള അപകടങ്ങളിൽ പെടുത്തല്ലേ അല്ലാ. അല്ലാഹുവേ അല്ലാഹുവേ ഞങ്ങളെ മക്കള് സ്വാലിഹായി നല്ല രൂപത്തില് ജീവിച്ച് നല്ല രൂപത്തിൽ പഠിച്ച് നല്ല ജോലി കിട്ടി മാതാപിതാക്കൾ പറയുന്നതനുസരിച്ച് നല്ല റാഹത്തുള്ള മക്കളായി മാതാപിതാക്കൾ തിരഞ്ഞെടുക്കുന്ന നല്ല കുടുംബങ്ങൾക്ക് കെട്ടിച്ചു പോയി റാഹത്തായ ജീവിതം നൽകണം അല്ലാ. നമ്മളെ വീടുകളിലെല്ലാം പ്രായം തിരഞ്ഞ് പ്രായം തികഞ്ഞു നിൽക്കുന്ന ധാരാളം പെൺമക്കളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പെൺമക്കളൊക്കെ നല്ല രൂപത്തിൽ പഠിച്ചിട്ട് വളരെ റാഹത്തോടെ പെട്ടെന്ന് കല്യാണങ്ങൾ നടന്ന് നല്ല ജീവിതം അല്ലാഹു അവർക്ക് നൽകട്ടെ.
ഇന്ന് എത്രയോ ഡൈവസ് കേസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പരസ്പരം സ്നേഹത്തോടെ ഐക്യത്തോടെ പരസ്പരം മനസ്സിലാക്കി നല്ല റാഹത്തോടുകൂടെ ജീവിക്കുന്ന സൽ സ്വഭാവമുള്ള ഭാര്യ ഭർത്താക്കന്മാരായി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പരസ്പരം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ മാറി യോജിപ്പ് അള്ളാഹു തആല തന്ന് അനുഗ്രഹിക്കട്ടെ. പറയുന്നത് അനുസരിക്കുന്ന ഭാര്യയാക്കി പറയുന്നതനുസരിക്കുന്ന ഭർത്താവാക്കി അള്ളാഹു മാറ്റി തരട്ടെ. എത്രയോ പെൺമക്കൾ നമ്മളെ വീടുകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ശത്രുക്കൾ ഇങ്ങനെ വലഞ്ഞുകൊണ്ടിരിക്കും നമ്മളുടെ പെൺമക്കളെ. എങ്ങനെയെങ്കിലും അവരെ കീഴ്പ്പെടുത്തി അവർ തെറ്റിലേക്ക് കൊണ്ടുപോയി അവരതാ മുതലാക്കി എടുക്കാം എന്ന് അവർ ശ്രമിക്കുന്നുണ്ടാവും. അള്ളാഹു തആല നമ്മളെ പെൺമക്കളെ കാക്കട്ടെ. മാതാപിതാക്കളും അതുപോലെ തന്നെ ആ പെൺമക്കളും നല്ലവണ്ണം ചിന്തിക്കേണ്ടതാണ്. നല്ല രൂപത്തിൽ ചിന്തിക്കണം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. പ്രണയം എന്നത് തെറ്റല്ല. നല്ലവണ്ണം ചിന്തിച്ചു കൊണ്ടാവണം. നല്ല ദീനിയായ നല്ല റാഹത്തായ കുടുംബങ്ങളിൽ ഈമാൻ നഷ്ടപ്പെടുത്തി പോകാതെ തഖ്വയോടെ നല്ല ഈമാനോടുകൂടെ നല്ല റാഹത്തോടുകൂടെ കെട്ടിച്ച് കല്യാണങ്ങളൊക്കെ കഴിഞ്ഞ് റാഹത്തോടുകൂടെ ജീവിക്കണം. ആർക്കും ഒരു തെറ്റിദ്ധാരണകളും അതുപോലെ തന്നെ ചീത്ത പേരുകളും ഉണ്ടാക്കാതെ. സ്നേഹിക്കുന്നത് തെറ്റല്ല, അത് നല്ല രൂപത്തിൽ ആവണം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആൺമക്കളെയും പെൺമക്കളെയും യാതൊരു ചതിയിലും പ്രശ്നങ്ങളിലും യാതൊരു കെണിവളയിലും കുടുങ്ങാതെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. പല ഭാഗങ്ങളിലും ഇത് ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ആ മാതാവ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, അല്ലാഹുവേ ആ മാതാവിന്റെ മകൾക്ക് നല്ല സൽസ്വഭാവം കൊടുത്ത് നല്ല രൂപത്തിൽ ജീവിക്കാൻ അല്ലാഹുവേ തൗഫീഖ് നൽകണേ. അല്ലാഹ് നല്ല റാഹത്തോടെ ജീവിക്കുന്ന സ്വഭാവം നൽകണേ. അല്ലാഹ് മാതാപിതാക്കൾ പറയുന്നതനുസരിക്കുന്ന നല്ല മക്കളാക്കി കൊടുക്കണേ. അല്ലാഹ് എത്രയോ ഉമ്മമാര് വാപ്പമാര് സഹോദരന്മാര് ഇന്ന് കണ്ണീരോടെ കഴിയുന്നുണ്ട്. അല്ലാഹുവേ അല്ലാഹുവേ പെൺമക്കളെയൊക്കെ കാക്കണേ. അല്ലാഹ് ആൺമക്കളെയും കാക്കണേ. അല്ലാഹ് യാതൊരു ചതിയിലും പെടുത്താതെ അല്ലാഹുവേ ഞങ്ങൾ ആൺമക്കളെയും പെൺമക്കളെയും കാക്കണേ. റഹ്മാനേ എന്റെ ശ്രദ്ധം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, അള്ളാഹു വലിയവനാണ്. അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാ അങ്ങനെ ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞ് പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അതൊക്കെ സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം വേണം. ഞാനിതാ സ്വലാത്ത് ചൊല്ലി നമുക്ക് മജ്ലിസിൽ കിടക്കണം. ഫാത്തിഹ വിളിച്ച് സ്വലാത്ത് ചൊല്ലി നമുക്ക് മജ്ലിസിലേക്ക് കിടക്കണം. പ്രിയപ്പെട്ടവരെ, നല്ല ഇഖ്ലാസോടുകൂടെ നല്ല തഖ്വയിലോടുകൂടെ നല്ല ആത്മാർത്ഥമായി പുണ്യ മജ്ലിസിൽ നിങ്ങൾ പങ്കെടുക്കണം. അല്ലാഹു തആല ഈമാൻ കിട്ടി തഖ്വയിലായി ജീവിച്ച് തഖ്വയിലായി മരിക്കുന്ന സൽ സ്വഭാവമുള്ളവരിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഏർവാടി മഹാന്മാരുടെ ചാര്, ഏർവാടി കഞ്ഞിപ്പള്ളി മക്കാമിൽ വെച്ച് നടത്തുന്ന പുണ്യ മജ്ലിസ് നല്ല റാഹത്തോടെ ഇൻഷാ അല്ലാ എല്ലാവരും പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവർക്കും ഇൻഷാ അല്ലാ ദുആ ചെയ്യുമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഇൻഷാ അല്ലാ ദുആ ചെയ്യും. നമ്മളെ പ്രിയപ്പെട്ട മുഹിബ്ബായ സറഫാസ്, അവിടുത്തെ ഉമ്മ, അതുപോലെ തന്നെ ആയിഷത്ത, അതുപോലെ തന്നെ അബൂബക്കർ, അബ്ദുറഹ്മാന്, അങ്ങനെ തുടങ്ങിയ അവരുടെ കുടുംബത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ ദുആ ചെയ്യണം ഉസ്താദെ, പ്രാർത്ഥിക്കണം ഉസ്താദെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ഏർവാടി കഞ്ഞിപ്പള്ളി മക്കാമിൽ വരുന്നവരും സഹായിക്കുന്നവരും പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളാണ്. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷവും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ല റാഹത്തോടെ മജ്ലിസിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ സംഭാവനകൾ ഇന്നലെയും ഇന്നും സംഭാവനയൊക്കെ ഉസ്താദെ ഞങ്ങളുടെ ഉള്ളത് അയച്ചു തരാം എന്ന് പറഞ്ഞവരുണ്ട്, തന്നവരുണ്ട്.
அல்லாஹு தஆலா இனியும் தாராளம் தருன்னவரே அல்லாஹு அடுப்பிச்சேரட்டே. அவர்க்கும் அல்லாஹு முராதுகள் ஹாசிலாக்கி ராஹத்தும் சந்தோஷம் அல்லாஹு நல்கி அனுகிரகிக்கட்டே. நல்ல நியத்தோட புண்ணிய மஜ்லிஸில் பங்கெடுக்குக. பிரியப்பட்ட முஹிப்பீங்களே, ஏர்வாடி மகான்மார புண்ணிய மஜ்லிஸ் மேக்சிமம் ஒரு 10 ஆளுகளுக்கு புண்ணிய மஜ்லிஸ் நீங்க அழைச்சு கொடுக்கணும். மற்றவரும் பங்கெடுக்கட்டே, அவர்க்கும் ராஹத் கிட்டட்டே, சந்தோஷம் கிட்டட்டே. மற்றவரிலேக்கு புண்ணிய மஜ்லிஸ் நீங்க எத்திக்கணும், அழைச்சு கொடுக்கணும். அல்லாஹு தஆலா சந்தோஷமாய ஜீவிதம் ஏர்வாடி சுகந்த பூக்கள் மஜ்லிஸின் பரக்கத்து கொண்டு தன்னு அனுகிரகிக்கட்டே. அல்ஹம்துலில்லாஹ். வஅலைக்கும் அஸ்ஸலாம் ஹாரிஸ். அல்லாஹ் வர்க்கத்தையட்டെ. ஒருபாட் ஆளுகள் சலாம் പറഞ്ഞിട്ടുണ്ട്. சலாம் പറഞ്ഞ முழுவ ஆளுகளுக்கும் வஅலைக்கும் அஸ்ஸலாம் வரஹ்மத்துல்லாஹி வபரகாத்து. இன்ஷாஅல்லாஹ் ஃபாத்திஹா விழிச்சு மஜ்லிஸிலேக்கு கடக்காம். குறைய ஆளுகளுக்கு ஈ புண்ணிய மஜ்லிஸ் நீங்கள் அழைச்சு கொடுக்கணும் வாட்ஸ்அப்பில். அதுபோல கூட்டுகாரி குடும்பக்காருக்கே புண்ணிய மஜ்லிஸ் இன்ஷாஅல்லாஹ் நீங்கள் அழைச்சு கொடுக்கணும் என்று வளர ஸ்நேகத்தோடு கூட நீங்களோடு ஓர்மப்படுத்துகையான. بسم الله الرحمن الرحيم إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه وإلى حضرة حبيبك سيدنا وشفيعنا وحبيبنا المصطفى محمد صلى الله عليه وسلم وإلى حضرة عاشق الرسول امام بوسوري قدس الله سره العزيز والى حضرت عاشق الرسول ابو الحشر الشاذلي قدس الله سره العزيز والى حضرت عاشق الرسول كعب بن الزهير قدس الله سره العزيز وإلى حضرة شيخنا محي الدين عبد القادر الجيلاني البغدادي قدس الله سره العزيز وإلى حضرة أتاي رسول هند الولي ஹசன் சஞ்சரி சும்மல் அஜ்மீரி கத்தஸ் அல்லாஹு சுர்ரவுல் அஸீஸ் வ இலா ஹலரதி வ இலா ஹலரதி நாவூர் ஷாவுல் ஹமீத் கெஞ்சே சவாய் கத்தஸ் அல்லாஹு சுர்ரவுல் அஸீஸ் وإلى حضرة داود الحكيم متوپیٹے قدس الله سره العزيز وإلى حضرة قطب سلطان سيد إبراهيم بادشاہ الأربدي قدس الله سره العزيز وإلى حضرتي وإلى حضرتي أبو طاهر بادشاہ قدس الله سره العزيز وإلى حضرتي நல்ல இப்ராஹிம் பாதுஷா கத்தஸ் அல்லாஹு சுர்ரவுல் அஸீஸ் வ இலா ஹலரதி வ இலா ஹலரதி காட்டுவள்ளி அமீர் அப்பாஸ் மந்திரி ஒலியல்லா ஹக்கீம் டாக்டர் ஒலியல்லா கத்தஸ் அல்லாஹு சுர்ரவுல் அஸீஸ் وإلى حضرتي
சாரா உம்மா ஜபுரா உம்மா ஜைனபா உம்மா ரழியல்லாஹு தஆலா அன்ஹா வஇலா ஹலரத்தி வஇலா ஹலரத்தி அரகாஸ்மி வி உம்மா ரழியல்லாஹு தஆலா அன்ஹா வஇலா ஹலரத்தி ஏர்வாடி கன்னிப்பள்ளி தர்கா சிலோன் மாதவகுளம் குதுப் ஷைஹ் முஹம்மது ஸாலிஹ் வலியல்லாஹில் கன்னிப்பள்ளி கத்தஸல்லாஹு ஸர்ரவுல் அஸீஸ் வஇலா ஹலரத்தி ஏர்வாடி கன்னிப்பள்ளி தர்கா ஈராக் ராணி நூர்ஜஹான் பீபி உம்மு ரழியல்லாஹு தஆலா அன்ஹா வஇலா ஹலரத்தி வஇலா ஹலரத்தி மாதிஹர் ரசூல் சதகத்துல்லாஹில் காஹிரில் கீழக்கரை கத்தஸல்லாஹு ஸர்ரவுல் அஸீஸ் வஇலா ஹலரத்தி ஏர்பதி ஷுஹதாஇக்கல் கிராம் وَإِلَى حَلُرَتِ جَمِيعِ شُهَدَائِكَ الْقِرَامِ كُلِّهِمْ أَجْمَعِينَ الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس إله الناس من شر الوسواس الحناس الذي يوسوس في صدور الناس من الجنة والناس ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അല്ലാഹു ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷവും അല്ലാഹു തആല തന്ന് അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഇൻഷാ നമുക്ക് ദുആ ചെയ്യണം. നല്ല നീയത്തോടെ പങ്കെടുക്കുക, നല്ല ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. മക്കളില്ലാത്തവർക്ക് അല്ലാഹു മക്കളെ തരട്ടെ, രോഗമുള്ളവരെ രോഗം ശിഫയാക്കട്ടെ, മുസീബത്തുകളിൽ നിന്ന് അല്ലാഹു കാക്കട്ടെ, വലിയ വലിയ മാരകമായ രോഗങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. آمين آمين الحمد لله الحمد لله الحمد لله الحمد لله الحمد لله رب العالمين اللهم صل وسلم على رسولك سيدنا وشفيعنا وحبيبنا المصطفى محمد صلى الله عليه وسلم اللهم أوصل مثل ثواب ما قرأناهم
هذه هدية واصلة ورحمة نازلة وبركة شاملة وتوفة قاملة مقبولة مرضية منا إلى حضرة نبينا وسيدنا وشفيعنا وحبيبنا المصطفى محمد صلى الله عليه وسلم. اللهم اغفر لي ولوالدي ولأستاذي جميع المؤمنين والمؤمنات والمسلمين والمسلمات من لدن آدم النبي عليه الصلاة والسلام لا يوم القيامة يا رب العالمين. اللهم ارزق لنا حج بيتك الحرم وزيارة روضة نبينا وشفيعنا وحبيبنا المصطفى محمد صلى الله عليه وسلم. اللهم حرنا وجه رسول الله صلى الله عليه وسلم إقلة في المنام مرارا يا أرحم الراحمين. اللهوي أرحم الراحماء يا راج سيدا يا الله പവിത്രമായ പൂരിഷയായ മലർവാടിയായ ഏർവാടിയിലെ ഏർവാടി മഹാന്മാര് മറവട്ട് കിടക്കുന്ന പുണ്യഭൂമിയായ തമിഴ്നാട്ടിലെ ഏർവാടിയിലെ അള്ളാഹുവെ കഞ്ഞിപ്പള്ളി മഖാമിൽ വെച്ചുകൊണ്ട് സ്ഥിരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന സ്വലാത്ത് മൗലിദ് ദുആ മജ്ലിസ് സുഗന്ധപ്പൂക്കൾ മജ്ലിസ് അള്ളാഹുവേ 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 സ്വീകരിക്കണേ അള്ളാ കബൂലാക്കണേ റഹ്മാനെ സ്വീകരിക്കണേ അള്ളാഹിമായ രാജസീതായ അള്ളാ ധാരാളം ആളുകൾ പുണ്യമാക്കപ്പെട്ട ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട് അള്ളാ സ്ഥിരമായി പങ്കെടുക്കുന്നവരുണ്ട് അള്ളാ ഏർവാടി മഹാന്മാരെ മഹബത്ത് വെക്കുന്നവരുണ്ട് അള്ളാ സ്നേഹിക്കുന്നവരും ആദരിക്കുന്നവരും ബഹുമാനിക്കുന്നവരും മഹാന്മാരെ മഹബത്ത് വെക്കുന്നവർ ഈ കൂട്ടത്തിലുണ്ട് റഹ്മാനെ അല്ലാ അല്ലാ അവർക്കൊക്കെ ജീവിതത്തിൽ സന്തോഷം നൽകണേ റഹ്മാനെ അർഹമു റഹീമായ രാജസീദായ അല്ലാ അല്ലാഹുവേ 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 ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത പലരും ഈ പുണ്യ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട് ഓരോ വ്യക്തികൾക്കും ഓരോ വിഷമങ്ങളുണ്ട് റബ്ബേ ഓരോ വ്യക്തികൾക്കും ഓരോ വിഷമങ്ങളുണ്ട് അല്ലാ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ഏർവാടി മഹാന്മാരായ മഹത്തുക്കളെ പറക്കത്തുകൊണ്ട് അല്ലാഹുവേ പ്രയാസങ്ങളെ നീക്കണേ അല്ലാ പ്രയാസങ്ങളെ നീക്കണേ അല്ലാ കടങ്ങളെ വീട്ടി കൊടുക്കണേ അല്ലാ കടങ്ങളെ വീട്ടി കൊടുക്കണേ അല്ലാ കടങ്ങളെ വീട്ടണേ അല്ലാ ഏറ്റാൻ കഴിയാത്ത താങ്ങാൻ കഴിയാത്ത കടങ്ങൾ കൊടുത്ത് പരീക്ഷിക്കല്ലേ റഹ്മാനെ അല്ലാഹുവേ അബൂബക്കർ സിരിയ 10 ഗ്രൂപ്പിലെ ഈ പരിപാടി അല്ലാഹുവേ യൂട്യൂബ് ചാനല് സുഗന്ധപ്പൂക്കൾ യൂട്യൂബ് ചാനല് അതാ അബൂബക്കർ സിരിയ ധാരാളം ആളുകൾക്ക് അയച്ചു കൊടുത്തു എന്നതാ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് അല്ലാഹുവേ ഖൈറും ബർക്കത്തും സന്തോഷം നൽകണേ അല്ലാ ഇതിന് മുമ്പ് ഇന്നലത്തെയും മിഞ്ഞാന്തിന് മുമ്പുള്ള പരിപാടിയൊക്കെ അല്ലാഹുവേ 100 200 300 10 20 5 ആളുകൾക്ക് ഏർവാടി സുഗന്ധപ്പൂക്കൾ മജ്ലിസ് അയച്ചു കൊടുത്തവരും ഷെയർ ചെയ്തവരും ഒരുപാട് മുഹബ്ബീങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് മറ്റുള്ളവരും ഈ പുണ്യ മജ്ലിസിൽ പങ്കെടുക്കട്ടെ അവരും സ്വലാത്ത് ചൊല്ലട്ടെ അവർക്കും ഇതിന്റെ ദുആ കിട്ടട്ടെ അവരെ പ്രയാസങ്ങളും തീരട്ടെ എന്ന നിയ്യത്തിൽ ധാരാളം ആളുകൾക്ക് സുഗന്ധപ്പൂക്കൾ യൂട്യൂബ് ചാനലിലെ ലൈവായി നടക്കുന്ന ലിങ്കുകൾ അയച്ചു കൊടുത്തവരും ഷെയർ ചെയ്തവരുണ്ട് എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹുവേ ഹാരിസ് സ്ഥിരമായി ഏർവാടിയിൽ വരുന്ന വ്യക്തിയാണ് അല്ലാഹു അവിടുത്തെ ട്രാവൽസിലും അവിടുത്തെ വാഹനത്തിലും അല്ലാ
ഖൈറും ബറക്കത്തും നൽകനേ റഹ്മാനേ. അല്ലാ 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 അർഹമുർ റഹീമായ രാജ സയ്യിദായ അല്ലാ, ഹാരിസിന്റെ ഉപ്പയുടെ ഖബർ സ്വർഗമാക്കണേ അല്ലാ, അവിടുത്തെ ഉമ്മാക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാ, ഹാരിസിന് ദീർഘായുസ്സും ആഫിയത്തും രോഗങ്ങൾക്ക് ശമനവും നൽകി, അവിടുത്തെ വാഹനങ്ങളിലും ഖൈറും ബർക്കത്തും നൽകി, സന്തോഷം നൽകണേ റഹ്മാനേ. അല്ലാഹുവെ, ആലപ്പുഴയിലുള്ള ഹാരിസ് സന്തോഷം നൽകണേ അല്ലാ. മഹാന്മാരെ മഹബത്ത് വെക്കുന്നവരും സ്ഥാപനത്തിൽ സഹായിക്കുന്നവരാ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. അല്ലാഹുവെ, അതുപോലെ തന്നെ കൊല്ലം ഭാഗത്തുനിന്ന് അല്ലാഹുവെ വരുന്ന മുബീന താത്ത, അല്ലാഹുവെ കൊല്ലത്തുനിന്ന് വരുന്ന മുബീന താത്ത, അവരുടെ കുടുംബങ്ങള്, അവിടുത്തെ ഭാര്യ, അവിടുത്തെ ഭർത്താവ്, അവിടുത്തെ മരുമക്കള്, മക്കള്, പേരക്കുട്ടികള്, അതുപോലെ തന്നെ അവരുടെ ജ്യേഷ്ഠന്മാര്, അവരുടെ ഭാര്യമാര്, അവരുടെ മക്കള്, അവിടുത്തെ വാപ്പ, ഉമ്മ, അല്ലാഹുവെ അവർക്ക് അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. മഹാന്മാരെ മഹബത്ത് വെക്കുന്നവരും എപ്പോഴും ഏർവാടിയിൽ വരുന്നവരും സഹായിക്കുകയും ചെയ്യുന്നവരാണ്, അവർക്കൊക്കെ സന്തോഷം നൽകണേ അല്ലാ. അല്ലാഹുവെ, ആലപ്പുഴയിൽ നല്ല സംന താത്ത എപ്പോഴും ദുആർക്കണ ഉസ്താദേ എന്ന് പറയുന്നവരാണ്. നമ്മളെ ഉറൂസില് കഴിഞ്ഞ ഉറൂസിലൊക്കെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഉള്ളത് കൊടുത്ത് സഹായിച്ചവരാണ് ആലപ്പുഴയിലെ ശംന താത്ത. ദീർഘായുസ്സും ആഫിയത്തും ഖൈറും ബർക്കത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അർഹമുർ റഹീമായ രാജ സയ്യിദായ അല്ലാ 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 അല്ലാ, ഞങ്ങളെ ദുനിയാവും ആഖിറവും നിനക്ക് പൊരുത്തമുള്ളതാക്കണേ റഹ്മാനേ, നിനക്ക് പൊരുത്തമുള്ളതാക്കണേ അല്ലാ. അർഹമുർ റഹീമായ രാജ സയ്യിദായ അല്ലാ, ഒരു അപകടങ്ങളിൽ പെടുത്തല്ലേ അല്ലാ, അപകട മരണങ്ങളിൽ പെടുത്തല്ലേ അല്ലാ. ബാങ്ക് കൊടുത്താൽ ബാങ്ക് കൊടുത്താൽ ബാങ്ക് കൊടുക്കുന്നത് കേട്ടാൽ ഇൻഷാല്ലാ ഉസ്താദ് ദുആ നിർത്തും, കാരണം ഇവിടെ ബാങ്ക് കൊടുക്കുന്നത് കേൾക്കൂല. ഞാൻ അങ്ങനത്തെ കുറച്ച് ദൂരെ ആയതുകൊണ്ട് ബാങ്ക് കൊടുക്കുന്നത് പെട്ടെന്ന് കേൾക്കൂല. അപ്പൊ നിങ്ങൾ ഇന്ന ഉസ്താദ് ബാങ്ക് കൊടുക്കുന്ന സമയത്തൊക്കെ ദ്വാരക്കാണ് എന്ന് കരുതി പോയത്, ബാങ്ക് കൊടുത്താൽ കൊടുക്കുന്നത് കേൾട്ടാ നിർത്തണം നിർബന്ധമാണ്. അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ ബഹുമാനിക്കണം. അതുകൊണ്ട് അവിടെ കൊടുക്കുന്നത് കേട്ടാൽ ഇൻഷാല്ലാ നിങ്ങള് സൗണ്ടൊക്കെ കുറക്കണം. അല്ലാഹു നമുക്ക് പാപങ്ങൾ പുറത്ത് തെക്കുകയുള്ളവരാക്കി തരട്ടെ. അല്ലാഹു നമ്മുടെ എല്ലാ പാപവും അല്ലാഹു പൊറുക്കട്ടെ. അർഹമുർ റഹീമായ രാജ സയ്യിദായ അല്ലാ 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 അല്ലാ, അല്ലാഹുവെ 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 അല്ലാഹുവെ, ഒരു അപകടത്തിലും പെടുത്തല്ലേ അല്ലാ, അപകട മരണങ്ങളിൽ പെടുത്തല്ലേ അല്ലാ, പെട്ടെന്നുള്ള മരണങ്ങളിൽ പെടുത്തല്ലേ അല്ലാ, കൊടൂരമായ ആക്സിഡന്റിൽ പെടുത്തല്ലേ അല്ലാ, വലിയ വലിയ അപകടം പിടിച്ച മരണങ്ങൾ നൽകല്ലേ റഹ്മാനേ. അർഹമുർ റഹീമായ രാജ സയ്യിദായ അല്ലാ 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 അല്ലാ, സന്തോഷമായ റാഹത്തുള്ള ജീവിതം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, പ്രിയപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് മുഹീനി, അല്ലാഹുവേ ഞങ്ങളുടെ ദീനീ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ അല്ലാഹുവേ അല്ലാഹുവേ കഴിയുന്ന രൂപത്തിൽ വിജയം കിട്ടാൻ വേണ്ടിയും ദീനീ കാര്യങ്ങൾക്ക് വേണ്ടിയും എല്ലാ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ കൂടെ നിന്നിട്ട് സപ്പോർട്ട് ചെയ്യുകയും സഹായിച്ചു തരികയും ഒക്കെ ചെയ്യുന്ന അബൂബക്കർ സിദ്ദീഖ് മുഹീനി, അല്ലാ ദീർഘായുസ്സും ആഫിയത്തും ഖൈറും ബർക്കത്തും സന്തോഷവും നൽകണേ റഹ്മാനേ. അള്ളാഹുവെ അവിടുത്തെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്, റാഹത്തോടെ നടന്ന് സന്തോഷമാകണം അല്ലാ, നല്ല സന്തോഷമുള്ള ജീവിതമാകണം അല്ലാ, തോഫിയത്ത് നൽകണേ അല്ലാ. അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് മുഹീനിയുടെ വാപ്പാക്കും അതുപോലെ തന്നെ കുടുംബക്കാർക്കും ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ ഉമ്മയുടെ ഖബർ സ്വർഗപ്പൂന്തോപ്പാക്കി കൊടുക്കണേ റഹ്മാനേ. അർഹമുർ റഹീമായ രാജ സയ്യിദായ അല്ലാ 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 അല്ലാ, പടച്ച റബ്ബേ ഞങ്ങളെ ഖൽബ് നന്നാക്കി തരണേ അല്ലാ, മനസ്സ് വൃത്തിയാക്കി തരണേ അല്ലാ, നല്ല വൃത്തിയുള്ള മനസ്സും ഖൽബും തഖ്വയും ഞങ്ങൾക്ക് നൽകണേ റഹ്മാനേ. അർഹമുർ റഹീമായ രാജ സയ്യിദായ അല്ലാ
അല്ലാഹുവേ അല്ലാഹുവേ, ഒരു അപകടങ്ങളിലും ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ, അപകട മരണങ്ങളിൽ പെടുത്തല്ലേ അല്ലാ, പെട്ടെന്നുള്ള മരണങ്ങളിൽ പെടുത്തല്ലേ അല്ലാ, കൊടൂരമായ ആക്സിഡന്റിൽ പെടുത്തല്ലേ അല്ലാ, അടങ്ങേറ് പിടിച്ച മരണങ്ങൾ നൽകല്ലേ റഹ്മാനെ അല്ലാഹുവേ. COVID-19 എന്ന് പറയുന്ന വൈറസ് രോഗം പരിപൂർണമായി എല്ലാ ജനങ്ങളിൽ നിന്നും ആ രോഗം ശിഫയാക്കണേ അല്ലാ. ആർക്കൊക്കെ COVID-19 എന്ന് പറയുന്ന വൈറസ് രോഗമുണ്ടോ, ബാധിച്ചിട്ടുണ്ടോ, എല്ലാവർക്കും ശിഫ നൽകണേ റഹ്മാനെ അല്ലാഹുവേ. നിപ്പാ വൈറസ് റബ്ബേ, വലിയ വലിയ വൈറസ് രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ, നിപ്പാ വൈറസിൽ നിന്ന് കാക്കണേ റഹ്മാനെ. വലിയ അപകടം പിടിച്ച മരണങ്ങളിൽ നിന്നും വലിയ വലിയ വൈറസുകളിൽ നിന്നും ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചോറൊപ്പേ, ഞങ്ങളെ പോറ്റി വളർത്തിയ മാതാപിതാക്കളുണ്ട്, ദീർഘായുസ്സും ആഫിയത്തും ഖൈറും ബർക്കത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ദുനിയാവിന്റെ ഇൽമ് ആഖിറത്തിന്റെ ഇൽമ് പകർന്നു തന്ന ഉസ്താദന്മാരും മാഷുമാരും ഉണ്ട്. ദീർഘായുസ്സും ആഫിയത്തും ഖൈറും ബർക്കത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാ, അല്ലാഹുവേ മക്ബൂലും ഹജ്ജും ഉംറയും നിർവഹിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനേ, തൗഫീഖ് നൽകണേ അല്ലാ. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാ, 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 അല്ലാ. ബടച്ച റബ്ബേ, അല്ലാഹുവേ, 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 ഈമാൻ കിട്ടി മരിക്കണം. ഏർവാടി മഹാന്മാരെ ബറക്കത്തുകൊണ്ട്, ഏർവാടി മണ്ണിൽ വെച്ച്, ഏർവാടി കഞ്ഞിപ്പള്ളി മഖാമിൽ വെച്ചുകൊണ്ട് നടത്തുന്ന പുണ്യമായ മജ്ലിസിന്റെ ബറക്കത്തുകൊണ്ട് അല്ലാ ഈമാൻ കിട്ടി മരിക്കുന്നവരെ കൂട്ടത്തിൽ ഈ പാവികളായ ഞങ്ങളെയും റബ്ബേ ചേർക്കണേ അല്ലാ, ഉൾപ്പെടുത്തണേ അല്ലാ. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാ, ഞങ്ങളെ പെൺമക്കളെ കാക്കണേ അല്ലാ, ഞങ്ങളെ പെൺമക്കളെ കാക്കണേ അല്ലാ. പടച്ച റബ്ബേ, അല്ലാഹുവേ, ഞങ്ങളെ പ്രായപൂർത്തിയായ പെൺമക്കള് നല്ല സ്വാലിഹായി, നല്ല കുട്ടികളായി, നല്ലവണ്ണം പഠിച്ച്, നല്ല കുടുംബങ്ങൾക്ക് മാതാപിതാക്കൾ പറയുന്നതനുസരിക്കുന്ന നല്ല കുടുംബങ്ങൾക്ക്, സന്തോഷമുള്ള കുടുംബങ്ങൾക്ക് കെട്ടിച്ചു പോയി സന്തോഷിക്കണം റബ്ബേ. അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങളെ പെൺമക്കളാ ശത്രുക്കളിൽ പെടുത്തല്ലേ അല്ലാ. അല്ലാഹുവേ, മറ്റുള്ള ശത്രുക്കൾ പറ്റിച്ചു കൊണ്ടുപോകുന്ന, തട്ടിക്കൊണ്ടുപോകുന്ന, പറ്റിച്ചു വഞ്ചിച്ചു കൊണ്ടുപോകുന്ന, വൈപേപ്പിച്ചു കൊണ്ടുപോകുന്ന വഞ്ചനയുള്ളതിലൊന്നും പെടുത്തല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ പെൺമക്കളെ കാക്കണേ റഹ്മാനേ. അല്ലാഹുവേ, യാതൊരു വഞ്ചനയിലും ഞങ്ങളെ പെൺമക്കൾ പെടാതെ നല്ല പ്രായപൂർത്തിയായ പെൺമക്കൾ നല്ല കുടുംബങ്ങൾക്ക് കെട്ടിച്ചു പോയി സന്തോഷിക്കണം, കല്യാണം കഴിഞ്ഞ് നല്ല രൂപത്തിൽ ജീവിക്കണം. അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങളെ പെൺമക്കളെ കാക്കണേ റഹ്മാനേ. ശത്രുക്കളിൽ പെടുത്തല്ലേ അല്ലാ, വഞ്ചനയിൽ പെടുത്തല്ലേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, നിന്റെ തുണയും കാവലും ഞങ്ങൾക്ക് എപ്പോഴും വേണം റഹ്മാനേ. ധാരാളം പെൺമക്കളുള്ള മാതാപിതാക്കൾ നിത്യവും കരയാറുണ്ട്, എന്റെ പെൺമക്കളുടെ കാര്യം ഓർത്തിട്ടാണ് ഉസ്താദെ ഞാൻ കരയുന്നത്. ഇന്ന് വൈകിട്ട് പോലും ഒരു പെണ്ണുമ്മ വിളിച്ചു സങ്കടം പറഞ്ഞു. അല്ലാഹുവേ ആ പെൺകുട്ടിക്ക് നല്ല സൽസ്വഭാവം കൊടുത്ത് മാതാപിതാക്കളുടെ കുടുംബത്തിൽ വീട്ടിൽ വരാൻ റബ്ബേ തൗഫീഖ് നൽകണേ അല്ലാ. വഞ്ചിക്കുന്നവരെ കെണിവലയിലൊന്നും പെടാതെ പെൺമക്കളെ കാക്കണേ റഹ്മാനേ. വഞ്ചന കൂടിയ കാലമാണ് റബ്ബേ. അല്ലാഹുവേ കാക്കണേ റഹ്മാനേ. അല്ലാഹു
அல்லாஹுவே அல்லாஹுவே அல்லாஹுவே. ഞങ്ങളെ കുട്ടികളൊക്കെ നല്ല രാഹത്തോടെ പഠിച്ച് നല്ലവണ്ണം പരീക്ഷയിൽ പാസ്സായി നല്ല എക്സാമിലൊക്കെ പാസ്സായി പഠിച്ച് നല്ല ഉഖ്രമിയ നല്ല രൂപത്തിലുള്ള പഠനങ്ങളിൽ പഠിച്ച് നല്ല രാഹത്തോടുകൂടെ ജോലിയൊക്കെ കിട്ടി നല്ല രാഹത്തോടെ സമ്പളമുള്ള ജോലി കിട്ടി നല്ല നിലയിലെത്തി നല്ല രാഹത്തിലാവണം ഞങ്ങളെ മക്കള്. അല്ലാ തോഫീഖ് താ റബ്ബേ, തോഫീഖ് താ അല്ലാ, തോഫീഖ് താ അല്ലാ. പടച്ച റബ്ബേ, ഷുഗർ പ്രഷർ അറ്റാക്ക് ക്യാൻസർ ബ്ലഡ് ക്യാൻസർ ട്യൂമർ ഡയാലിസിസ് കിഡ്നിക്ക് തകരാറ് മൂത്രത്തിൽ കല്ല് പഴിപ്പുള്ളവരുണ്ട്. റഹ്മാനായ റബ്ബേ അതൊക്കെ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. ക്യാൻസർ രോഗങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. വലിയ വലിയ മാരകമായ വൈറസ് രോഗങ്ങളിൽ നിന്ന് കാവല് നൽകണേ അല്ലാ. അല്ലാ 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 പടച്ച റബ്ബേ. അല്ലാഹുവേ ഹബീബായ ഉപ്പാപ്പ മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പാനെ മതിവരിവോളം കണ്ട് സ്വർഗത്തിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടണം റബ്ബേ. തൗഫീഖ് നൽകണേ റഹ്മാനേ, തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ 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 ഈമാൻ കിട്ടി മരിക്കണം ഞങ്ങൾക്ക്. തൗഫീഖ് നൽകണേ റഹ്മാനേ, തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറത്തി ഹസനത വഖിനാ അദാബന്നാർ. صلى الله تعالى وسلم على خير خلقه سيدنا محمد النبي الأمي وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. الحمد لله الحمد لله الحمد لله പ്രിയപ്പെട്ട മുഹബ്ബീങ്ങളെ, നല്ല ഇഖ്ലാസോടുകൂടെ എല്ലാവരും സ്വലാത്ത് ചൊല്ലണം. നല്ല നിയ്യത്തോടെ ഇഖ്ലാസോടെ സ്വലാത്ത് ചൊല്ലണം. അല്ലാഹു തആല രോഗങ്ങളെ തൊട്ട് അല്ലാഹ് കാക്കട്ടെ നമ്മളെ. അല്ലാഹു കാക്കട്ടെ രോഗങ്ങളിൽ നിന്ന്, അല്ലാഹ് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. നല്ല നിയ്യത്തോടെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ പങ്കെടുക്കണം എന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, തമിഴ്നാട്ടിലെ ഏർവാടി കഞ്ഞിപ്പള്ളി മക്കാമിൽ വെച്ചുകൊണ്ട് സ്ഥിരമായി നടത്തപ്പെടുന്ന ഏർവാടി സുഗന്ധപ്പൂക്കൾ മജ്ലിസ്, ആ പുണ്യമാക്കപ്പെട്ട മജ്ലിസിലാണ് നിങ്ങൾ പങ്കെടുക്കുന്നത്. നല്ല നിയ്യത്തോടുകൂടെ ഇഖ്ലാസോടുകൂടെ ഇൻഷാ അല്ലാ നിങ്ങൾ പങ്കെടുക്കുക. ഈ പുണ്യ മജ്ലിസ് ധാരാളം ആളുകൾക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം, അയച്ചു കൊടുക്കണം. നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് പരിചയമുള്ളവർക്കും കുടുംബക്കാർക്കും കൂട്ടുകാർക്കും അയൽവാസികൾക്കും സുഹൃത്തുക്കൾക്കും ഈ പുണ്യ മജ്ലിസിന്റെ യൂട്യൂബ് ചാനൽ ഏർവാടി സുഗന്ധപ്പൂക്കൾ യൂട്യൂബ് ചാനല് നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം, ഷെയർ ചെയ്യണം, അയച്ചു കൊടുക്കണം. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പോലെ മറ്റുള്ളവരും പുണ്യ മജ്ലിസിൽ പങ്കെടുക്കട്ടെ, അവർക്കും ഈ മജ്ലിസിൽ പങ്കെടുക്കാനുള്ള സൗഭാഗ്യം കിട്ടട്ടെ. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, ഒരുപാട് ആളുകൾക്ക് ഈ പുണ്യ മജ്ലിസ് നിങ്ങൾ അയച്ചു കൊടുക്കണം, ഷെയർ ചെയ്യണം. അല്ലാഹു നിങ്ങൾക്ക് അതിലൂടെ അർഹമായ പ്രതിഫലം നൽകട്ടെ. നിങ്ങൾ അയച്ചു കൊടുക്കുന്നത് പുണ്യമായ മലർവാടിയായ ഏർവാടി മഹാന്മാരുടെ മണ്ണിൽ വെച്ച് നടത്തപ്പെടുന്ന ഈ മജ്ലിസാണ് നിങ്ങൾ അയച്ചു കൊടുക്കുന്നത്. മറ്റുള്ള വേറെ ഒരു പരിപാടി അല്ല, മഹാന്മാരെ പരിപാടി. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുപ്പാപ്പാന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്ന മദ്ഹ് ചൊല്ലുന്ന നല്ല പരിപാടിയാണ് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നത്, എത്തിച്ചു കൊടുക്കുന്നത്. അല്ലാഹു അതിന് അർഹമായ പ്രതിഫലം തീർച്ചയായും നിങ്ങൾക്ക് നൽകും. ഒരുപാട് ആളുകൾക്ക് പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ,
புண்ணிய மஜ்லிஸ் ஷேர் செய்யணும், அயச்சு கொடுக்கணே. அல்லாஹு நீங்களுக்கு தௌஃபீக் நல்கட்டே, அல்லாஹு நீங்களுக்கு தௌஃபீக் நல்கட்டே, அல்லாஹு நீங்களுக்கு தௌஃபீக் நல்கட்டே. ஃபேஸ்புக்கிலൊക്കെ ഇൻഷാഅല്ലാഹ് ഈ പുണ്യ മജ്‌ലിസ് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇൻഷാഅല്ലാഹ് നിങ്ങൾ അയച്ചു കൊടുക്കുക, കുറെ ആളുകൾ പങ്കെടുക്കട്ടെ, അതിന്റെ പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് അല്ലാഹു തന്ന് അനുഗ്രഹിക്കട്ടെ. സ്വലാത്ത് നമുക്ക് ചൊല്ലണം, രോഗം മാറാൻ സ്വലാത്ത് ചൊല്ലുക, വിഷമം തീരാൻ സ്വലാത്ത് ചൊല്ലുക. 33 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലും, 33 വട്ടം യാ റഹ്മാനു യാ അല്ലാഹ് എന്ന് ദിക്ർ ചൊല്ലും, 33 വട്ടം യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന് ദിക്ർ ചൊല്ലും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആ ദിക്റുകൾ ചൊല്ലണം. നിങ്ങൾ വീട്ടിൽ ഫ്രീ ആവുന്ന സമയത്ത്, ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ ദിക്റുകൾ അധികം വർദ്ധിപ്പിക്കണം, ധാരാളം സ്വലാത്തുകൾ ചൊല്ലണം. സ്വലാത്ത് ചൊല്ലിയാൽ ഖൽബ് ശുദ്ധമാകും, സ്വലാത്ത് ചൊല്ലിയാൽ ഖൽബ് വൃത്തിയാകും, സ്വലാത്ത് ചൊല്ലിയാൽ മനസ്സിന് സന്തോഷം കിട്ടും, സ്വലാത്ത് ചൊല്ലിയാൽ രോഗം ശിഫയാകും, സ്വലാത്ത് ചൊല്ലിയാൽ അപകടങ്ങളിൽ നിന്ന് രക്ഷ കിട്ടും, സ്വലാത്ത് ചൊല്ലിയാൽ മുറാദു ഹാസിലാകും, സ്വലാത്ത് ചൊല്ലിയാൽ ശത്രുക്കളിൽ നിന്ന് കാവല് കിട്ടും, സ്വലാത്ത് ചൊല്ലിയാൽ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് കാവൽ ലഭിക്കും, പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടും. വീടില്ലാത്തവരുണ്ടോ, സ്വലാത്ത് ചൊല്ലിക്കോളൂ, നിയ്യത്താക്കിയിട്ട് വീട് വേണം റബ്ബേ, എനിക്ക് വീട് താ അല്ലാ, ഞാനിതാ നിന്നോട് ശുക്രു ചെയ്യുന്നു, തസ്ബീഹ് ചൊല്ലുന്നു, നിന്നെ സ്നേഹിക്കുന്നു റബ്ബേ, നീ എനിക്ക് സ്നേഹിച്ച് വീട് താ അല്ലാ, ഞാനിതാ സ്വലാത്ത് അതാ ചൊല്ലിത്തിരുന്നു റബ്ബേ, ചൊല്ലി സമ്മാനമായി അങ്ങോട്ട് സ്വലാത്ത് റബ്ബേ, ഞാനിതാ സ്വലാത്ത് ചൊല്ലുന്നു, നീ എനിക്കൊരു സമ്മാനമായി റബ്ബേ ഒരു വീട് താ അല്ലാ, രോഗം ശിഫയാക്കി താ അല്ലാ, മുറാദ് ഹാസിലാക്കി താ അല്ലാ, പ്രയാസം നീക്കി താ അല്ലാ, കടങ്ങളെ വീട്ടി താ അല്ലാ, മക്കളെ നന്നാക്കി താ അല്ലാ, സൽ സ്വഭാവമുള്ള മക്കളാക്കി താ അല്ലാ, എന്നിങ്ങനെ എന്തൊക്കെ മുറാദുണ്ടോ അതങ്ങനെ നേർച്ചയാക്കിയിട്ട് സ്വലാത്ത് ഇങ്ങനെ ചൊല്ലി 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 സ്വലാത്ത് ചൊല്ലി നമ്മൾ ഇങ്ങനെ ദാ സ്വലാത്തിന്റെ ലഹരിയിൽ കൂടി മുഴുകി പോകണം. സ്വലാത്ത് ചൊല്ലി ലഹരിയിൽ, സ്വലാത്ത് എന്ന് പറയുന്ന ലഹരിയിൽ മൂഴ്കി പോകണം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നല്ല റാഹത്തോടെ ഇഖ്ലാസോടെ ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കമന്റ് ചെയ്ത് അയച്ച ആളുകൾക്കൊക്കെ ഇൻഷാഅല്ലാഹ് അവസാനം കമന്റ് വായിച്ച് ഇൻഷാഅല്ലാഹ് നമുക്ക് ദുആ ചെയ്യണം. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, എല്ലാവരുടെ കമന്റുകൾ വായിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സമയത്തിനനുസരിച്ച് ഇൻഷാഅല്ലാഹ് നമ്മൾ ആ സമയത്തിനനുസരിച്ച് എന്തൊക്കെ നമുക്ക് ഇൻഷാഅല്ലാഹ് കമന്റ് വായിക്കണം. ഒരുപാട് ആളുകളുടെ കമന്റുകൾ അവസാനം ഇൻഷാഅല്ലാഹ് വായിക്കണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. നല്ല റാഹത്തോടുകൂടെ പുണ്യ മജ്‌ലിസിൽ പങ്കെടുക്കുക, ഏർവാടി മജ്‌ലിസിൽ റാഹത്തോടെ സുഗന്ധപ്പൂക്കൾ മജ്‌ലിസിൽ പങ്കെടുക്കുക. അല്ലാഹു റാഹത്താക്കി തരട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ജദ്ദിദു ഈമാനക്കും വനവ്വിറു ഖുലൂബക്കും വസയ്യിനു അൽസിനതക്കും ബികൗലി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. എല്ലാവരും 33 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി നല്ല നിയ്യത്തോടെ ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു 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 ലാ ഇലാഹ ഇല്ലല്ലാഹു
لا إله إلا الله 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 എത്തിച്ചുകൊടുക്കട്ടെ. നമ്മളെ രോഗം അല്ലാഹു മാറ്റി തരട്ടെ, മുറാദു ഹാസിലാക്കി തരട്ടെ, വിഷമങ്ങൾ അല്ലാഹു നീക്കി തരട്ടെ, പ്രയാസങ്ങളെ നീക്കി കടങ്ങളൊക്കെ അല്ലാഹു നീക്കി റാഹത്തും സന്തോഷവും അല്ലാഹു തആല നമുക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. മക്കളില്ലാത്തവർക്ക് അല്ലാഹു മക്കളെ നൽകട്ടെ, കടങ്ങളെ വീട്ടി തരട്ടെ, മക്കളെ നന്നാക്കി തരട്ടെ, മാതാപിതാക്കൾക്ക് സന്തോഷം അല്ലാഹു മക്കളിലൂടെ നൽകട്ടെ, വീടില്ലാത്തവർക്ക് അല്ലാഹു വീട് നൽകി സന്തോഷം അല്ലാഹു നൽകട്ടെ. ഇൻഷാ അല്ലാഹ് സംഭാവന അയച്ചു തരാ ഉസ്താദേ എന്ന് പറഞ്ഞിട്ടൊരു സഹോദരൻ
கமெண்ட் எழுதி அயச்சிட்டு அல்லாஹு தால நீங்களுக்கு ராகத்தோடு கூட நல்ல பிசினஸும் ஜோலியிலே ராகத்தும் பரக்கத்துள்ளாவும் நல்கட்டு இன்ஷா அல்லாஹ் நீங்களுக்கு சம்பாவன அயக்கான் அல்லாஹு நல்ல பரக்கத்தும் ரஹமத்தும் அல்லாஹு நீங்களுக்கு தந்து அனுகிரகிக்கட்டே சம்பாவன தரா என்று சகோதரன் பண்ணிட்டு அல்லாஹு தால நல்ல பரக்கத்து நீங்கள ஜோலியிலும் பிசினஸிலும் அல்லாஹு தந்து அனுகிரகிக்கட்டே அதுபோல தான் இன்னையும் மின்னானும் സംഭാവന അയച്ച ഒരുപാട് മുഹിബ്ബീങ്ങളുണ്ട്. അവർക്കൊക്കെ അല്ലാഹു അർഹമായ പ്രതിഫലൻ അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ്. നല്ല നിയ്യത്തോടുകൂടെ ഇഖ്ലാസോടുകൂടെ ഇൻഷാ അല്ലാഹ് യാ എന്ന ദിക്ര നല്ല ഇഖ്ലാസോടുകൂടെ എല്ലാവരും ഇൻഷാ അല്ലാഹ് ചൊല്ലണം എന്ന് നിങ്ങളോട് വളരെ സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. യാ റഹ്മാനു യാ അല്ലാഹ് യാ റഹീം യാ അല്ലാഹ് എന്ന ദിക്ര നല്ല റാഹത്തോടെ ചൊല്ലുക. കല്യാണ കാര്യങ്ങളൊക്കെ അള്ളാഹു റാഹത്തോടെ കല്യാണ കാര്യങ്ങളൊക്കെ അള്ളാഹു നടത്തി തരട്ടെ. മഹാന്മാരെ ബർക്കത്തുകൊണ്ട് പുണ്യ മജ്ലിസിന്റെ ബർക്കത്തുകൊണ്ട് കല്യാണങ്ങളൊക്കെ നടക്കാത്ത ആളുകൾക്ക് നമ്മളെ കുട്ടികളുടെ കല്യാണങ്ങളൊക്കെ റാഹത്തോടെ നടന്ന് സന്തോഷിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ചൊല്ലിക്കോൾ നല്ല നീയത്തോടെ ചൊല്ല, എല്ലാ രോഗം ശിഫയാകും. മക്കളില്ലാത്തവരൊക്കെ തീർച്ചയായും ഈ ദിക്ര് ചൊല്ല, മക്കളില്ലാത്തവർ ഈ ദിക്ര് നേർച്ചയാക്കിയിട്ട് ചൊല്ല. വീട്ടിൽ ഒഴിവായി ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ധാരാളം നേർച്ചയാക്കുക. 1000, 2000, 5000, 10000, 100000, ഇത്ര ലക്ഷം സ്വലാത്ത് ഞാൻ ചൊല്ലും, എനിക്ക് മക്കളെത്താ റബ്ബെ എന്ന് പറഞ്ഞിട്ട് നേർച്ചയാക്കിയിട്ട് സ്വലാത്ത് ചൊല്ല. അള്ളാഹു സ്വാലിഹായ മക്കളെ തരട്ടെ. എല്ലാവരും ചൊല്ലിക്കോൾ ബിസ്മില്ലാ. يا رحمان يا الله يا رحيم يا الله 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 يا رحمان يا الله يا رحيم يا الله
நல்ல நீயத்தோடைய ஹலாஸோடு கூட ஸ்வலாத்து சொல்லணும். புண்ணியமாய தமிழ்நாட்டிலே மலர்வாடியாய ஏர்வாடி மகான்மாருட மண்ணு, ஆ மண்ணிலே ஏர்வாடி கஞ்சிப்பள்ளி மக்காமில் வச்சு கொண்டு ஸ்திரமாய் நடத்தப்படுன ஏர்வாடி சுகந்த பூக்கள் ஸ்வலாத்து மௌலிது துஆ மஜ்லிஸான நீங்கள் பங்கெடுத்து கொண்டிருக்கிறது. பிரியப்பட்டவரே, ஈ மஜ்லிஸ் தமிழ்நாட்டிலே ஏர்வாடியில் வச்சு நடத்துன மஜ்லிஸான. அதுகொண்டு நல்ல நீயத்தோட இஹ்லாஸோடு கூட ஆத்மார்த்தமாய் ஸ்வலாத்து சொல்லிக்கோளோ, மகான்மார பரக்கத்து கொண்டு முராது ஹாசிலாகும். பிரியப்பட்டவரே, தாராளம் ஆளுகளுக்கும் குடும்பக்காருக்கும் கூட்டுகாருக்கும் அயல்வாசிகளுக்கும் ஈ புண்ணிய மஜ்லிஸ் அயச்சு கொடுத்தோளோ, அல்லாஹு அதிந்த பரக்கத்து நீங்களுக்கும் அல்லாஹு தரட்டே. நல்ல நீயத்தோட சொல்லிக்கொள்ளும், தீர்ச்சியாயும் முராதுகள் ஹாசில் ஆகும். யா ரஹ்மானு யா அல்லாஹ், யா ரஹீமு யா அல்லாஹ், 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 யா ரஹ்மானு யா அல்லாஹ், யா ரஹீமு யா அல்லாஹ். அல்லாஹுவே அல்லாஹுவே அல்லாஹுவே, ஸ்வீகரிக்கணே அல்லாஹ், கபூலாக்கணே ரஹ்மானே, ஸ்வீகரிக்கணே அல்லாஹ், கபூலாக்கணே அல்லாஹ், ரோகங்களை ஷிஃபையாக்கணே அல்லாஹ், விஷமங்களை நீக்கணே அல்லாஹ், பிரயாசங்களை நீக்கணே அல்லாஹ், குடும்ப பிரச்சனங்கள் பரிஹாரம் நல்கணே அல்லாஹ், பரஸ்பரம் ஸ்நேகவும் ஐக்கியவும் ஒருமையும் சமாதானவும் சந்தோஷம் ரப்பே அல்லாஹுவே நீ நல்கி அனுகிரகிக்கணே ரஹ்மானே, அர்ஹமுர்ராஹிமாய ராஜசையிதாய அல்லாஹ், எங்கள் ஜீவிதவும் மரணவும் நினைக்கு பொருத்தமுள்ளதாக்கணே அல்லாஹ், ராகத்திலும் சந்தோஷத்திலும் ஆக்கி கொடுக்கணே ரஹ்மானே, ஞங்கள மக்கள் சுவாலிஹீங்களும் ஆலிமீங்களும் ஹாஃபிலீங்களும் மாதாபிதாக்கൾ പറയുന്ന അനുസരിക്കുന്ന മക്കളാക്കി താ റഹ്മാനേ. அர்ஹமுர்ராஹிமாய ராஜசையிதாய அல்லாஹுவே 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 படைச்ச ரப்பே அல்லாஹ் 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 அல்லாஹுவே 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 அல்லாஹுவே, மக்கள் இல்லாதவர்க்கு ஸ்வாலிஹாய மக்களை கொடுக்கணே அல்லாஹ், கர்ப்பிணியாய சகோதரிமாருண்டு சுகப்பிரசவம் நல்கணே அல்லாஹ், അതുപോലെ തന്നെ ഉപ്പയുടെ അസുഖം മാറാൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവേ ഉപ്പായുടെ അസുഖങ്ങൾ മാറാൻ വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, ആ ഉപ്പയുടെ അസുഖങ്ങളൊക്കെ മാറ്റി റാഹത്തും സന്തോഷവും നൽകണേ റഹ്മാനേ. மக்கள் நன்னாய் காணணும், நல்லவும் படிக்கணும், நல்ல சுவாவமுள்ள மக்களாவணும், மாதாபிதாக்கள் பரையுன மக்களாவணும், மகளோட கல்யாணம் நடக்கணும். அல்லாஹ் அங்கே துஆ கொண்டு வசியத்து செய்தவருண்டு ரப்பே, காரியங்களൊക്കെ വളരെ ராகத்தோட பூர்த்தியாக்கி சந்தோஷம் நல்கி அனுகிரகிக்கணே அல்லாஹ், நல்கி அனுகிரகிக்கணே ரஹ்மானே.
നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാ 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 ഞങ്ങളെ തഖ്‌വ ഉള്ളവരാക്കണേ അല്ലാ, തഖ്‌വ ഉള്ളവരാക്കണേ അല്ലാ, ഈമാൻ വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. അല്ലാഹുവേ സന്തോഷം ഞങ്ങളുടെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ. നമുക്ക് യാ ലതീഫ് യാ അല്ലാ, യാ ലതീഫ് യാ അല്ലാ എന്ന ദിക്ർ ചൊല്ലണം. യാ ലതീഫ് യാ അല്ലാ എന്ന ദിക്ർ ഇൻഷാ അല്ലാ ചൊല്ലണം. നല്ല നിയ്യത്തോടെ ഇഖ്ലാസോടുകൂടെ ചൊല്ലണം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നല്ല ഇഖ്ലാസോടുകൂടെ ഇൻഷാ അല്ലാ എല്ലാവരും യാ ലതീഫ് യാ അല്ലാ എന്ന ദിക്ർ ഇൻഷാ അല്ലാ ചൊല്ലണം. എല്ലാവരും നല്ല നിയ്യത്തോടെ രോഗം മാറാനും മുറാദ് ഹാസിലാകാനും തമിഴ്നാട്ടിലെ ഏർവാടി കഞ്ഞിപ്പള്ളി മക്കാമിൽ വെച്ച് നടത്തുന്ന ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരൊക്കെ നല്ല ഇഖ്ലാസോടെ ഇൻഷാല്ലാ പങ്കെടുക്കണം. അനസ് പാത്തു, അല്ലാഹു ഖൈറും ബർക്കത്തും റാഹത്തും നൽകട്ടെ, അല്ലാഹു സന്തോഷം നൽകട്ടെ. നമ്മുടെ മുബീന താത്ത അവിടുത്തെ കുടുംബത്തിലേക്ക് അല്ലാഹു ദീർഘായുസ് നൽകട്ടെ. ഏർവാണിലേക്ക് പെട്ടെന്ന് സിയാറത്തിന് വരാൻ അല്ലാഹു തോഫീഖ് ചെയ്യട്ടെ. അവിടുത്തെ ഭർത്താവിനും അവിടുത്തെ ഉമ്മാക്കും ഉപ്പാക്കും മക്കൾക്കും അതുപോലെ തന്നെ പേരക്കുട്ടികൾക്കും മരുമക്കൾക്കും ജ്യേഷ്ഠ അഞ്ചന്മാര് അവരുടെ മക്കൾ അവരെ പേരമക്കള് അവരെ കുടുംബക്കാരെ കൂട്ടുകാരെ അയൽവാസികൾ നാട്ടുകാര് അവരെ പരിസരത്തുള്ളവർ മുഴുവൻ ആളുകൾക്കും അല്ലാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. ഹാസിമാക്ക അവർക്കൊക്കെ അല്ലാഹു ഖൈറും ബർക്കത്തും റാഹത്തും അല്ലാഹു സന്തോഷം അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ചൊല്ല ഇഖ്ലാസോടെ സ്വലാത്തുകൾ ഇൻഷാ അല്ലാഹ്. ഞങ്ങളെ വീടുകളിൽ സ്ഥിരമായി സുഗന്ധപ്പൂക്കൾ മജ്ലിസിൽ പങ്കെടുത്ത് വീട്ടിൽ മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ 7:45 മണിയായാൽ മഗ്രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ദുആയിരുന്നു റാഹത്തായി 7:45 മണിയായാൽ നമുക്ക് സുഗന്ധപ്പൂക്കൾ മജ്ലിസിൽ പങ്കെടുക്കണം. ഒരുപാട് ആളുകള് ദീനുമായിട്ട് ബന്ധമില്ലാത്തൊരു ദീനുമായിട്ട് ബന്ധമില്ലാതെ സീരിയല് സിനിമ കാണുന്നവരുണ്ട്. ദീനുമായി ബന്ധമുണ്ടാവൂല, സീരിയലും സിനിമയും കണ്ട് അടിമപ്പെട്ടു പോയവർ, അവരിതാ 8 മണിക്ക് ആ സീരിയൽ എന്ന് പറഞ്ഞാൽ അവർക്ക് ഓർമ്മ ഉണ്ടാവും, ഇത്ര മണിക്ക് ആ സിനിമ ഉണ്ട്, ഇത്ര മണിക്ക് ആ സീരിയൽ ഉണ്ട്, ഇന്നലെ അവിടെ നിർത്തിപ്പോയതാണല്ലോ, അതിന്റെ വാക്കി എന്താണ്, ഓളെ കുത്തിയോ കൊന്നോ ഓളെ ചങ്ക് പിടിച്ച് നിക്കല്ലോ എന്തായി എന്നൊക്കെ അറിയാൻ വേണ്ടി ആവേശം കാണിച്ച് ടി വി 8 മണിയാവോ 7 മണിയാവോ ആ സീരിയൽ കാണാൻ വേണ്ട സമയമായോ എന്നിങ്ങനെ കാത്തിരിക്കുന്ന ദീനുമായിട്ട് ബന്ധമില്ലാത്ത എത്രയോ കുടുംബങ്ങളുണ്ട്. അല്ലാഹു അവർക്കൊക്കെ ഹിദായത്ത് എന്ന വെളിച്ചം കാണിച്ചു കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങളിതാ ദീനുമായി ബന്ധം വെച്ചുകൊണ്ട് മഹാന്മാരെ അടുത്തുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് തമിഴ്നാട്ടിലെ ഏർവാടി കഞ്ഞിപ്പള്ളി മക്കാമിൽ നടക്കുന്ന പുണ്യ മജ്ലിസ് 7:45 മണിക്ക് അല്ലെങ്കിൽ 8:45 മണിക്ക് സ്ഥിരമായി ഇൻഷാ അല്ലാ പങ്കെടുക്കും നടത്താൻ അല്ലാഹു തോഫീക്ക് നൽകട്ടെ. 7:45 മണിയായോ 8:45 മണിയായോ മജ്ലിസ് തുടങ്ങിയോ ആ പരിപാടിയിൽ പങ്കെടുക്കണം. യൂട്യൂബ് ചാനൽ ഓപ്പൺ ആക്കണം. എത്ര മണിക്ക് തുടങ്ങും എന്ന് കാത്തിരിക്കുന്നവരാകണം. സ്ഥിരമായി നിങ്ങൾ ഈ പുണ്യ മജ്ലിസ് മഹാന്മാരെ മജ്ലിസ് സ്ഥിരമായി കാണുന്നവരാകണം. അല്ലാഹു നമ്മളെ തഖ്വയുള്ളവരാക്കി മഹാന്മാരെ സ്നേഹിച്ച് മഹബത്ത് വെച്ച് ധാരാളം സ്വലാത്ത് ചൊല്ലി ധാരാളം ഇൽമുകളും അറിവുകളും നേടി സന്തോഷിക്കണം നമ്മൾക്ക്. അല്ലാഹുവേ സ്ഥിരമായി മജ്ലിസിൽ ഏർവാടി സുഗന്ധപ്പൂക്കൾ മജ്ലിസിൽ സ്ഥിരമായി കാണുന്ന കുടുംബങ്ങളാക്കി തരണേ അല്ലാഹ്. കുടുംബങ്ങളാക്കി ഈ പുണ്യമാക്കപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചവരുണ്ട്. പുണ്യമാക്കപ്പെട്ട ഏർവാടി സുഗന്ധപ്പൂക്കൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരുണ്ട്. ഇതിലുള്ള വയലുകളും പ്രസംഗങ്ങളും മധുഹുകളും പാട്ടുകളും തമിഴിലും മലയാളത്തിലും അറബിയിലും അതുപോലെ തന്നെ ലൈവായി നടക്കുന്ന സുഗന്ധപ്പൂക്കൾ മജ്ലിസൊക്കെ സ്ഥിരമായി കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്തവരും മറ്റുള്ളവർക്ക് മജ്ലിസ് അയച്ചു കൊടുത്തവരും എല്ലാവർക്കും അല്ലാഹു ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷവും അല്ലാഹു തന്നനുഗ്രഹിക്കും.
ഇരിക്കട്ടെ. ധാരാളം ആളുകൾക്ക് ഈ പുണ്യ മജ്ലിസ് നിങ്ങൾ വാട്സപ്പിലും ഫേസ്ബുക്കിലും ടെലിഗ്രാമിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇൻഷാല്ലാ അയച്ചു കൊടുക്കുക. അവരൊക്കെ പങ്കെടുക്കട്ടെ, അവർക്കും ഈ ദുആയും ഫലാത്തും കിട്ടട്ടെ, അവരും പങ്കെടുക്കട്ടെ, അവർക്കും സമാധാനം കിട്ടട്ടെ. അള്ളാഹു നിങ്ങൾക്ക് അയച്ചു കൊടുക്കുന്ന ഷെയർ ചെയ്യുന്ന മുഴുവൻ ആളുകൾക്ക് അള്ളാഹു സന്തോഷം നൽകട്ടെ. ചൊല്ലെ നമുക്ക് സ്വലാത്ത് 33 വട്ടം ലാ ലതീഫ് യാ അല്ലാഹ്. കാര്യപ്പെട്ട ദിക്റുകളാണ് നമ്മളിവിടെ ദിവസം ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ചൊല്ല യാ ലത്തീഫ് യാ അല്ലാഹ് 33 വട്ടം ചൊല്ലിയിട്ട് നമുക്ക് മദ്ഹ് പാടണം. എന്നിട്ട് ഏർവാടി മഹാന്മാരെ വിളിക്കണം, അവിടുത്തെ പേര് മൗലൂദ് ചൊല്ലണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ചൊല്ലിക്കോളൂ. യാ ലത്തീഫ് യാ അല്ലാഹ്, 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 യാ ലത്തീഫ് യാ അല്ലാഹ്. ഹാരിസ് 25 ആൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. വേറൊരു സഹോദരി വേറൊരാൾ 6 ആളുകൾക്ക് അയച്ചു കൊടുത്തു. വേറൊരാൾ 10 ആളുകൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. വേറൊരു സഹോദരൻ ഒരുപാട് ആളുകൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് ഉസ്താദ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. സലാം പറഞ്ഞ മുഴുവൻ ആളുകൾക്കും വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇൻഷാല്ലാ ദ്വാരക്കണ്ട് ചൊല്ലിക്കോളൂ. യാ ലതീഫ് യാ അല്ലാഹ്, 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 യാ ലതീഫ് യാ അല്ലാഹ്,
யா லத்தீஃபு யா அல்லாஹ் 38 ஆளுகளுக்கு அழைச்சு கொடுத்துட்டு அல்லாஹு நீங்களுக்கு அர்ஹமாய பிரதிபலம் நல்கட்டே. ஸ்திரமாய் மற்றவர்க்கு எத்திச்சு கொடுக்கானுள்ள ஆஃபியத்தும் ஆரோக்கியம் தீர்காயுசும் தௌஃபீக்கும் அல்லாஹு தந்து அனுகிரகிக்கட்டே. ஜனூஸ் வ்ளோக் 36 ஆளுகளுக்கு அழைச்சு கொடுத்து உஸ்தாதே புண்ணியமாக்கப்பட்ட ஈ மஜ்லிஸ் 36 ஆளுகளுக்கு ஷேர் செய்துட்டு வாட்ஸ்அப்பில் சுகந்த பூக்கள் மஜ்லிஸ். அல்லாஹு நீங்களுக்கு ஹயரும் பரக்கத் நல்கட்டே. வேறொரு சகோதரிதா 6 ஆளுகளுக்கு 5 ஆளுகளுக்கு அழைச்சு கொடுத்து என்ன மெசேஜ் அழைச்சிட்டு. அல்லாஹு நீங்களுக்கு அர்ஹமாய பிரதிபலம் தந்து அனுகிரகிக்கட்டே. ஆளுகளுக்கு ஈ புண்ணிய மஜ்லிஸ் வாட்ஸ்அப்பிலும் ஃபேஸ்புக்கிலும் ஒக்கே இன்ஷா அல்லாஹ் அழைச்சு கொடுக்க அல்லாஹ் தௌஃபீக் கேட்டே. புண்ணியமாய மலர்வாடியாய ஏர்வாடியில் தமிழ்நாட்டிலே ஏர்வாடி மகான்மார் மரவட்டு கிடக்கிற புண்ணிய பூமியாய ஏர்வாடி மண்ணிலே ஏர்வாடி கன்னிப்பள்ளி மகாமில் வச்சுக்கொண்டு ஸ்திரமாய் நடத்துன ஏர்வாடி சுகந்த பூக்கள் மஜ்லிஸ் லைவாய் ரப்பே நடத்துன ஈ மஜ்லிஸிலே ஞங்களிதா சொலாத்து சொல்லிட்டுண்டு ரப்பே. அல்லாஹ் ஸ்வீகரிக்கணே அல்லாஹ் ഞങ്ങളെ പാപങ്ങൾ പൊറുത്തു തരണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകൾ ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപ്പാപ്പയുടെ മദീനയിൽ എത്തിച്ചു തരണേ റഹ്മാനെ. മദീനയിൽ എത്തിച്ചതാ അല്ലാ, മദീനയിൽ എത്തിച്ചതാ അല്ലാ. അർഹമുർ റഹീമായ രാജ സയ്യിദായ അല്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപ്പാപ്പാനെ മതി വരുവോളം കാണണം. അല്ലാഹുവേ തൗഫീഖ് റഹ്മാനെ മതി വരുവോളം കാണാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. ഹബീബായ തങ്ങളു പാപ്പ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിലും ഇഖ്ലത്തിലും മനാമിലും കണ്ടു ദർശിക്കണം ഞങ്ങൾക്ക് റബ്ബേ. പാപികളായ ഞങ്ങളെ ചൊല്ലി ഈ കുറഞ്ഞ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാ ഞങ്ങളെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ, മനസ്സ് നന്നാക്കി താ അല്ലാ, കൽബ് വൃത്തിയാക്കി താ റഹ്മാനെ. അള്ളാഹുവേ പേടിയും ബേജാറുകളും വെപ്രാളങ്ങളും പ്രയാസങ്ങളും ഉള്ളവരുണ്ട്, എല്ലാം പുണ്യ സ്വലാത്ത് മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നീക്കി കൊടുക്കണേ റഹ്മാനെ. അർഹമുർ റഹീമായ രാജസുനീതായ അല്ലാ, എപ്പോൾ നോക്കിയാലും തലവേദന ഉള്ളവർ, കണ്ണിന് കാഴ്ച കുറഞ്ഞവർ, ക്ഷീണമുള്ളവർ, കൊയക്കുള്ളവർ, സംസാരിക്കാൻ കഴിവ് കഴിയാത്തവരുണ്ട്, ചെവിശേൽവിശക്തി കേൾവിശക്തി ഇല്ലാത്തവരുണ്ട്, കേൾവിശക്തി കൊടുക്കണേ. തലവേദന മാറ്റി കൊടുക്കണേ അല്ലാ. കണ്ണിന് കാഴ്ച വർദ്ധിപ്പിക്കണേ അല്ലാ. സംസാര ശേഷി നൽകണേ അല്ലാ. COVID-19 എന്ന് പറയുന്ന മാരകമായ വൈറസ് രോഗം വന്നത് മുതൽ ഒരുപാട് ആളുകൾ ഇതാ വിഷമത്തിലും പ്രയാസത്തിലുമാണ് റബ്ബേ. സ്വന്തം ജോലി നഷ്ടപ്പെട്ടു പോയവരുണ്ട് കോവിഡ് രോഗം വന്നത് മുതൽ റബ്ബേ. ഒരുപാട് ആളുകൾ ക്ഷീണത്തിലാണ് റഹ്മാനെ. ജോലി നഷ്ടപ്പെട്ടു പോയവരുണ്ട് അല്ലാ. അല്ലാഹുവേ ജോലി തിരിച്ചു കൊടുക്കണേ റഹ്മാനെ. ഹൈറായ ശമ്പളമുള്ള ജോലി അല്ലാഹുവേ അല്ലാഹുവേ നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അർഹമുർ റഹീമായ രാജസ്വീദായ അല്ലാ, പടച്ച റബ്ബേ മക്കളില്ലാത്തവരുണ്ടോ അല്ലാ. യാ റഹ്മാനു യാ അല്ലാ, യാ റഹീമു യാ അല്ലാ, കരുണയുള്ളവനേ, കാരുണ്യമുള്ളവനേ, സ്നേഹമുള്ളവനേ റബ്ബേ. അല്ലാഹുവേ അല്ലാഹുവേ വഴിപ്പെട്ടവനുക്കും വഴിപ്പെടാത്തവനുക്കും അല്ലാഹുവേ ഒരുപോലെ ഗുണം ചെയ്യുന്ന, ഒരുപോലെ ഭക്ഷണം കൊടുക്കുന്ന, ഒരുപോലെ വജീനം കൊടുക്കുന്ന റബ്ബേ.
அல்லாஹ் மக்கள் இல்லாத எத்தையோ பெண்மக்கள் உண்டு, எத்தையோ மக்கள் இல்லாத சகோதரிமாருண்டு, சகோதரன்மாருண்டு, சுவாலிஹாய மக்கள் அவருக்கு கொடுக்கணே அல்லாஹ். அல்லாஹுவே நூத்தி சில்லான ஆளுகளுக்கு ஈ மஜ்லிஸ் ஏர்வாடி சுகந்த பூக்கள் மஜ்லிஸ் மற்றவர்க்கு ஷேர் செய்தவர் அயச்சு கொடுத்தவருண்டு. அல்லாஹுவே நூறும் இருநூறும் ஆளுகளுக்கு மற்றவர்க்கு புண்ணிய மஜ்லிஸ் ஷேர் செய்யுன்னவர் அயச்சு கொடுக்கவருண்டு. மற்றவரும் பங்கெடுக்கட்டும், அவருக்கும் துஆ கேட்கட்டே, மஜ்லிஸில் ஸலாத்து சொல்லட்டே என்ன நல்ல சிந்தையிலாய் தமிழ்நாட்டில் ஏர்வாடி கன்னிப்பள்ளி மக்காமில் வச்சு நடத்தும் புண்ணியமாய ஏர்வாடி சுகந்த பூக்கள் ஸலாத்து மௌலு துஆ மஜ்லிஸில் அல்லாஹுவே பங்கெடுக்கவருண்டு. எல்லாருக்கும் ஹைரும் பரக்கத்தும் ராஹத்தும் சந்தோஷம் ரப்பே அல்லாஹ் நல்கி அனுகிரகிக்கணே ரஹ்மானே. கர்ப்பிணியாய சகோதரிமாருண்டு அல்லாஹ் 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 சுகப்பிரசவம் நல்கணே ரஹ்மானே. யாதொரு கேடுபாடுகளும் இல்லாதே சுகப்பிரசவம் கர்ப்பிணியாய சகோதரிமார்க்கு நல்கணே ரஹ்மானே. அல்லாஹுவே கடங்களை வீட்டித்தா, கடங்கள் வீடானுள்ள வழிகளும் பிசினஸ் மேகலைகளும் கச்சோடங்களும் ഞങ്ങൾക്ക് കാണിച്ചുതാ റഹ്മാനേ. അല്ലാഹുവേ ഗൾഫിലും നാട്ടിലും അധ്വാനിക്കുന്നവരും വിഷമിക്കുന്നവരും ജോലിയില്ലാതെ സങ്കടപ്പെടുന്നവരുണ്ട്. അല്ലാഹ് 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 അവർക്കൊക്കെ സന്തോഷവും റാഹത്തും നൽകി അനുഗ്രഹിക്കണേ. അല്ലാഹ് ും സന്തോഷവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ. അർഹമുറഹിമായ രാജസ്വീതായ അല്ലാഹുവേ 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 ഞങ്ങളെ പോറ്റി വളർത്തിയ മാതാപിതാക്കൾ റബ്ബേ ദീർഘായുസ്സും ആഫിയത്തും നൽകണേ. അല്ലാഹുവേ അല്ലാഹുവേ അവരെ രോഗങ്ങൾ ശിഫയാക്കണേ. അല്ലാഹുവേ അവരുടെ പാപങ്ങൾ പൊറുക്കണേ റഹ്മാനേ. അർഹമുറഹിമായ രാജസ്വീതായ അല്ലാഹ് ഞങ്ങൾക്കിതാ ദുനിയാവിൻ്റെ ഇൽമ് ആഖിറത്തിന്റെ ഇൽമ് പകർന്നു തന്ന ഉസ്താദന്മാരും മാഷുമാരും ഉണ്ട്, അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും നൽകണേ റഹ്മാനേ. അല്ലാഹുവേ ഞങ്ങളെ കൂട്ടുകാര് കുടുംബക്കാര് അയൽവാസികൾ ഞങ്ങളെ നാട്ടുകാര് മഹലിലുള്ളവർ ഞങ്ങളെ കൂടെ ഒന്നിച്ച് കളിച്ചവരെ ഒന്നിച്ച് ഭക്ഷണം കഴിച്ചവരെ ഒരേ സ്കൂളിൽ പഠിച്ചവരെ ഒരേ നാട്ടിലുള്ളവരും എല്ലാവർക്കും സന്തോഷം നൽകണേ. അല്ലാഹ് നൽകി അനുഗ്രഹിക്കണേ കേസുള്ളവര് ശിഹറുള്ളവര് പൈശാചികമായ ഷർറും മുസീബത്തും ഉള്ളവരുണ്ട്. എല്ലാ പൈശാചികമായ ഷർറും മുസീബത്തും അതിൽ നിന്ന് കാവല് നൽകണേ അല്ലാ, ശിഫയാക്കണേ റഹ്മാനേ. എല്ലാ ഷർറിൽ നിന്നും ഞങ്ങളെ കാക്കണേ റഹ്മാനേ. അർഹമുറഹിമായ രാജസ്വീതായ അല്ലാ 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 പടച്ച റബ്ബേ അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ. ഒരുപാട് ആളുകൾ മറ്റുള്ളവർക്ക് ഇതാ അഞ്ചാളുകൾക്കും പത്താളുകൾക്കും അതുപോലെ നൂറും ഇരുന്നൂറും ആളുകൾക്ക് ഈ പുണ്യ മജ്ലിസ് അയച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനേ. പടച്ച റബ്ബേ കണ്ണേർ നാവേർ മുസീബത്ത് ഷെയ്ത്താന്റെ ഷർറിനെ തൊട്ട് കാവല് നൽകണേ കാവര് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ. സ്ഥിരമായി ഏർവാടി സുഗന്ധ പൂക്കൽ മജ്ലിസിൽ പങ്കെടുക്കാൻ സ്ഥിരമായി ഏർവാടി സുഗന്ധ പൂക്കൾ മജ്ലിസിൽ പങ്കെടുക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കാൻ ഈ മജ്ലിസിൽ പങ്കെടുക്കാൻ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാൻ റബ്ബേ ഇത് കാണുന്ന മുഴുവൻ ആളുകൾക്കും തൗഫീഖ് നൽകണേ. അല്ലാ ഈ മജ്ലിസ് നടത്തുന്ന അല്ലാഹുവേ എനിക്ക് ദീർഘായുസ്സും ആഫിയത്തും ഖൈറും ബർക്കത്തും അല്ലാഹുവേ റബ്ബേ നൽകി ധാരാളം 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 കുടുംബങ്ങൾക്ക്
ஆயிரக்கணக்கின் குடும்பங்களுக்கு துஆ செய்து கொடுக்கான், அவரை கொண்டு சொலாத்து சொல்லிப்பிக்கான், ஈ புண்ணிய மஜ்லிஸில் பங்கெடுப்பிக்கான், அவருக்கு துஆ செய்து கொடுக்கான். ஆ மஜ்லிஸின் ஈ மஜ்லிஸின் பரக்கத்து கொண்டு ஷிஃப கிட்டி ராஹத்து கிட்டி சந்தோஷிக்கான். ரப்பே ஞங்களுக்கு தௌஃபீக் நல்கனே அல்லாஹ். எல்லாரும் சொல்லிக்கோளு. அந்த தலோ பைன நா ஃபில் கவாக்கிபி கல்போதூர் பல்வா ஷுரஃபு மின்ஹு யா சையீதி கைரன் நபி அஸ்ஸலாத்து அலன் நபி வஸ்ஸலாமு அலர் ரசூல் الشَّفِيعِ الْأَبْطَاعِينَ وَالْحَبِيبِ الْعَرَبِيَ اللَّهُمَّ تُنَيُّوْدُ نَانْ ஆரம்பம் செய்து விட்டேன். எல்லா புகழும் உனக்காகும், நீ கருணை செய்வாய் ரஹ்மானே. அஸ்ஸலாத்து அலன்நபி வஸ்ஸலாமு அலர் ரசூல் الشَّفِيعِ الْأَبْطَاعِ وَالْحَبِيبِ الْعَرَبِ. கமெண்ட் எழுதி அயக்குன முழுவ நாளுடையும் கமெண்டுகள் ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. வல்லதும் விட்டு போயிட்டுണ്ടെങ്കിലും பொறுக்கணும். கமெண்ட் எழுதி அயக்குனதൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഇൻഷാഅല്ലാ എല്ലാവരെയും മനസ്സിൽ കരുതിയിട്ട് ഞാൻ അവസാനം ദുആ ചെയ്യും. അല്ലാഹു എല്ലാവർക്കും സന്തോഷം നൽകട്ടെ. ചൊല്ലിക്കോളൂ. അന്താ ഉമ്മുൻ അൻ ആബൂൻ മറഐനാ ഫീഹിമാ مصلاح سنق قطو يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشافيع الأبطاعين والحبيب العربي انت منجينا دام من شفاعتك الصفا ملنا مثلك يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطاعي والحبيب العربي ارتقبت على الخطا غير عشر وعدد لك أشكو فيه يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطاعي والحبيب العربي إننا نرجو إلى كعصي حوضك للآتش يوم نشر كتابي يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطاعي والحبيب العربي الشفاعة حبلنا
في القيامة مشفقا وحلنا الله يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشافيع الأبطاعي والحبيب العربي الصلاة على النبي كل وقت دائما لاح نجم في السماء سيدي خير النبي الصلاة على النبي والسلام على الرسول الشافيع الأبطاعي والحبيب العربي اللهم صل وسلم وبارك عليه اللهவே ஹபீபாய தஹா முஹம்மதுர் ரசூலுல்லாஹ் ஸல்லல்லாஹு அலைஹி வஸல்லம் தங்களோ பாபானே மதிவரிவோளம் காணான் மதிவரிவோளம் காணான் கண்டு தரிசிக்கான் அல்லாஹுவே புண்ணியமாய ஏர்வாடி மகான்மார் மரவட்டு கிடக்கும் தமிழ்நாட்டில் ஏர்வாடி மண்ணில் வச்சு கொண்டு நடத்தின ஏர்வாடி கன்னிப்பள்ளி மக்காமில் வச்சு நடத்தின புண்ணியமாய ஸ்வலாத்து மௌலிதி மஜ்லிஸின் பரக்கத்து கொண்டு ரப்பே அல்லாஹுவே அல்லாஹுவே ஸல்லல்லாஹு அலைஹி வஸல்லம் தங்கள் பாப்பானே மதிவரிவோளம் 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 ஞங்களுக்கு காணணும் அல்லாஹ் ஞங்களுக்கு காணணும் அல்லாஹ் முத்து நபி தங்கள் பாப்பானே காணாதே ஞங்களை மரிப்பிக்கல்லே அல்லாஹ் ஞங்களுக்கு ஸல்லல்லாஹு அலைஹி வஸல்லம் தங்கள காணணும் அவிடுத்த முகம் காணணும் ரப்பே அல்லாஹுவே ஞங்களுக்கு தௌஃபீக் நல்கனே ரஹ்மானே ஸல்லல்லாஹு அலைஹி வஸல்லம் தங்களை கண்டு அவிடத்தை முகம் கண்டு நாளை மஹ்ஷரில் ஷஃபாஅத்து கிட்டி சொர்க்கத்தில் ஞங்களுக்கு ரப்பே ஒருமிச்ச கூடணும் அல்லாஹ் ஞங்களை பராஜயப்படுத்தி கலையல்ல அல்லாஹ் ஞங்களுக்கு ரக்ஷ வேணும் ரப்பே ஞங்களுக்கு முத்து நபி தங்கள் பாப்பானே காணணும் சொர்க்கத்தில் ஞங்களெத்தணும் நரகத்தில் நின்று ஞங்களுக்கு காவல் வேணும் சிராத்துல் முஸ்தகீம் என்ற பாலம் ஞங்க கடக்கணும் ரப்பே அல்லாஹுவே அல்லாஹுவே புண்ணிய ஈ மஜ்லிஸின்ட பரக்கத்து கொண்டு ஏர்வாடி சுகந்த பூக்கள் மஜ்லிஸின்ட பரக்கத்து கொண்டு ரஹ்மானே ஏர்வாடியில் கிடக்குன 6666 ஏக்கரில் அந்திவிஷமம் கொள்ளுன அல்லாஹுவின்ட ஔலியாக்களாய போரிஷியாய பெரிய கராமத்தின்ட உடமகளாய அல்லாஹுவின்ட ஔலியாக்களுட பரக்கத்து கொண்டு ரப்பே அல்லாஹுவே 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 ஞங்களுக்கு ஸல்லல்லாஹு அலைஹி வஸல்லம் தங்களை கண்டு சொர்க்கம் வாங்கணும் அல்லாஹ் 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 தௌஃபீக் நல்கணே அல்லாஹ் மதிவரிவோளம் ஹஜ்ஜும் உம்ரையும் ஞங்களுக்கு நிர்வகிக்கானுள்ள சம்பத்தும் தௌஃபீக்கும் சௌபாகியமும் ஆஃபியத்தும் ரப்பே அல்லாஹுவே தரணே அல்லாஹ் தன்னு அனுகிரகிக்கணே ரஹ்மானே நமக்கு நீ ஏர்வாடி மகான்மாரை விளிக்கணும் முஹிப்பீங்களே ஏர்வாடி மகான்மாரை நமக்கு விளிக்கணும் அவரை விழிச்சிட்டு நமக்கு இதா பாடணும் மௌலிதி சொல்லணும் மகான்மாரை விளிக்கணும் தங்களு பாப்ப ஸல்லல்லாஹு அலைஹி வஸல்லம் தங்களை விழிச்சு இஸ்லாமிலேக்க கடந்து வந்த எத்தையோ சஹாபத்துண்ட இன்ன மௌலூது சொல்லான் பாடில்ல
ഔലിയാക്കളെ വിളിക്കാൻ പാടില്ല, മഹാന്മാരെ വിളിക്കാൻ പാടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പാനെ വിളിക്കാൻ പാടില്ല എന്ന് പറയുന്ന എത്രയോ അല്ലാഹുവേ വിമർശനം നടത്തുന്ന എത്രയോ ആളുകളുണ്ട്. അങ്ങനെ ഹബീബായ തങ്ങളുപ്പാപ്പാനെ വിളിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വന്ന് ഇസ്ലാം മതം സ്വീകരിച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പാന്റെ പേരിൽ പാട്ടുപാടി കവിതകൾ പാടി സ്വർഗം വാങ്ങിപ്പോയ മഹാനായ കഅബ് ഇബ്നു സുഹൈർ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവർകൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചതുണ്ട്, ഹദീസുകളിലുണ്ട്. മറക്കാൻ പറ്റുമോ? മാച്ചുകളയാൻ ശത്രുക്കൾ തലകുത്തനെ നിന്നാലും ഹദീസുകളിൽ നിന്ന് മാച്ചുകളയാൻ ശത്രുക്കൾക്ക് സാധിക്കുമോ? ഒരിക്കലും സാധിക്കൂല, പറ്റൂല, കഴിയുകയില്ല. അല്ലാഹുവിന്റെ ഔലിയാക്കളെ വിളിച്ച് ഹബീബായ തങ്ങളുപ്പാപ്പാനെ വിളിച്ച് മദ്ഹ് പാടി സ്വർഗം വാങ്ങി എത്രയോ ആളുകളുണ്ട്. ഞമ്മക്കും സ്വർഗം വാങ്ങണം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. നമ്മൾ സംസാരിക്കുമ്പോൾ മലയാളത്തിൽ ചെറിയ സംസാരത്തിൽ ചെറിയ അക്ഷരപ്പിഴവ് പിഴവുകൾ ചിലപ്പോൾ വന്നേക്കാം. കാരണം മലയാള ഭാഷ എന്നത് ഞാൻ പഠിച്ച് ചെറിയ രൂപത്തിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ പഠിച്ചെടുത്തൊരു ഭാഷയാണ്. അതുകൊണ്ട് കറക്റ്റായി ചിലപ്പോൾ സംസാരിക്കാൻ കഴിഞ്ഞേക്കില്ല എന്ന് വരാം. അതുകൊണ്ട് തമിഴാണെങ്കിൽ എനിക്കൊരു പ്രശ്നമല്ല, എത്രയും സംസാരിക്കും. അതുകൊണ്ട് മലയാളത്തിലാകുമ്പോൾ വല്ല അക്ഷരപ്പിഴവുകളും ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങൾ പൊരുത്തപ്പെട്ടു തരണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് ഏർവാടി മഹാന്മാരെ വിളിക്കണം. ഏർവാടി ഔലിയാക്കളെ മഹാന്മാരെ ഷഹീദായ രക്തസാക്ഷികളായ ഏർവാടി ശുഹദാക്കളെ പേരിലും മൗലിദ് ചൊല്ലണം നമുക്ക്. അല്ലാഹു തആല സ്വീകരിക്കട്ടെ, കബൂലാക്കി തരട്ടെ. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂലാക്കട്ടെ. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, അർജന്റായിട്ടൊരു കോള് വന്നതാണ്, പൊരുത്തപ്പെടണം. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, അല്ലാഹു തആല നമുക്ക് സന്തോഷം നൽകട്ടെ. എല്ലാ മാരകമായ രോഗങ്ങളിൽ നിന്നും അല്ലാഹു നമ്മൾ കാത്തു രക്ഷിക്കട്ടെ. അല്ലാഹു തആല എല്ലാ മാരകമായ രോഗങ്ങളിൽ നിന്നും നമ്മളെ കാക്കട്ടെ. നമുക്ക് ഏർവാടി മഹാന്മാരെ വിളിക്കണം. എന്തിനാണ് ഏർവാടി മഹാന്മാര് പോലുള്ള പല മഹാന്മാരെ വിളിക്കുന്നത്, മദ്ഹ് പാടുന്നത്? ഒരു ചോദ്യം. പ്രിയപ്പെട്ടവരെ, ഔലിയാക്കളെ വിളിച്ച് മദ്ഹ് പാടി സ്നേഹിച്ച് ബഹുമാനിച്ച് സിയാറത്ത് ചെയ്ത് മഹബത്ത് വെച്ച ആളുകൾക്ക് രോഗം ശിഫയായിട്ടുണ്ട്, മുറാദ് ഹാസിലായിട്ടുണ്ട്, വിഷമങ്ങൾ തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഔലിയാക്കളെ മുറുകെ പിടിച്ചാൽ ഹോസ്പിറ്റലിൽ കഴിയാത്ത വലിയ വലിയ രോഗങ്ങൾ അത് മാറിക്കിട്ടും. അത് മഹാന്മാരിലൂടെയാണ്. അതുകൊണ്ട് മഹാന്മാരെ മഹബത്ത് വെച്ചോളൂ, തീർച്ചയായും നിങ്ങൾക്ക് റാഹത്തും സന്തോഷവും
സന്തോഷവും കിട്ടും. നല്ല തഖ്വയിലും നല്ല നിയ്യത്തിലുമാകണം ചൊല്ലുന്നത്. നല്ല നിയ്യത്തോടെ ചൊല്ലിക്കോളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരെ മൗലൂദ് ബൈത്തുകൾ ചൊല്ലി നമുക്ക് സന്തോഷം നൽകട്ടെ. നമ്മളെ പ്രിയപ്പെട്ട മുഹിബ്ബ് എപ്പോഴും ഏർവാടി മഹാന്മാരെ മഹബത്ത് വെക്കുന്ന നല്ല ഒരു മുഹിബ്ബാണ്, സ്നേഹിയാണ് പ്രിയപ്പെട്ട മുഹിബ്ബ്. അതുപോലെ തന്നെ അറഫ കോയമോൻ ഹാജി, പ്രിയപ്പെട്ട മുഹിബ്ബ് അറഫ കോയമോൻ ഹാജി ഇപ്പോൾ എനിക്ക് ഫോൺ വിളിച്ചിരുന്നു. അവിടുത്തെ വേണ്ടപ്പെട്ട ഒരു സഹോദരി, വേണ്ടപ്പെട്ട ഒരു സഹോദരി രണ്ട് കിഡ്നിയും മാറ്റിവെക്കണം എന്ന് ഹോസ്പിറ്റലിൽ അറിയിച്ചിട്ടുണ്ട്. ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. രണ്ട് കിഡ്നിയും മാറ്റിവെക്കണം എന്ന് ഹോസ്പിറ്റലിൽ ആ സഹോദരിയോട് പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഹിബായി അറഫ കോയമോൻ വിളിച്ച് ഉസ്താദെ ദ്വാരക്കണം ആ സഹോദരിക്ക് വേണ്ടി, നമ്മളെ വേണ്ടപ്പെട്ട സഹോദരിയാണ് എന്ന് പറഞ്ഞ് ഏർവാടി മജ്ലിസിലൊക്കെ ദ്വാരക്കാൻ പറയാൻ വേണ്ടി പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഹിബ് ഫോൺ വിളിച്ച് അറിയിച്ചു, അല്ലാഹുവേ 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 മഹത്തുക്കളായ ഏർവാടി മഹാന്മാരെ ബറക്കത്തുകൊണ്ട് അല്ലാഹുവേ അറഫ കോയമോൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആ സഹോദരിക്ക് രണ്ട് കിഡ്നിയും പരാജയപ്പെട്ടു, ഡയാലിസിസ് ചെയ്യുന്നുണ്ട്, ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാ, നീ തന്ന അവയവങ്ങൾ, നീ തന്ന കിഡ്നി, അല്ലാഹുവേ ആ കിഡ്നിയിൽ വല്ല കേടുപാടും ഉണ്ടെങ്കിൽ അത് ആഫിയത്താക്കി ആരോഗ്യത്തിലാക്കി കേടുപാടുകൾ മാറ്റിക്കൊടുക്കാൻ തന്ന റബ്ബേ നിനക്ക് കഴിയുമല്ലോ. അല്ലാഹുവേ ആ സഹോദരിയുടെ അസുഖം മാറ്റി, അല്ലാഹുവേ പരിപൂർണമായി ശിഫ നൽകണേ. അല്ലാഹ് ഡയാലിസിൽ നിന്ന് രക്ഷപ്പെടുത്തി, കിഡ്നി മാറ്റിവെക്കുന്നതിൽ പടച്ച റബ്ബേ നീ കാവലി നൽകി ആ സഹോദരിയെ രക്ഷപ്പെടുത്തണേ. അല്ലാ പരിപൂർണമായി ശിഫയാക്കി കൊടുക്കണേ. അല്ലാ ആ സഹോദരിയെ കാക്കണേ. അല്ലാ സംരക്ഷിക്കണേ. അല്ലാ ആ കിഡ്നിയുടെ അസുഖം ശിഫയാക്കി ഭേദപ്പെടുത്തി തരണേ. അല്ലാ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ റബ്ബേ? ഏർവാടി മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് പരിപൂർണമായി ശിഫ നീ നൽകണേ. അല്ലാ റാഹത്താണ്, സന്തോഷമാണ് ഉസ്താദേ. ഏർവാടി മണ്ണിൽ നടക്കുന്ന സുഗന്ധപ്പൂക്കൾ മജ്ലിസിന്റെ ദുആ കിട്ടി ഉസ്താദേ, സന്തോഷമാണ് റാഹത്താണ് ഉസ്താദേ. ഞങ്ങൾ രക്ഷപ്പെടുത്തു, രക്ഷപ്പെട്ടു, ഞങ്ങൾ ജീവനത്തോടെ ഉണ്ട്, ജീവനോടെ ഉണ്ട്, രക്ഷപ്പെട്ടു ഉസ്താദേ, ഞങ്ങൾക്ക് റാഹത്ത് കിട്ടി എന്ന് ആ വാക്കുകൾ കേൾക്കാൻ ഏർവാടി മഹാന്മാരെ കറാമത്ത് കൊണ്ട്, അവരെ ബറക്കത്ത് കൊണ്ട്, അവിടുത്തെ മൗലൂദ് ബറക്ക മൗലൂദ് ബൈത്തിന്റെ ബറക്കത്ത് കൊണ്ട് പുണ്യമായ ഏർവാടി കഞ്ഞിപ്പള്ളി മക്കാമില് സ്ഥിരമായി നടക്കുന്ന ദിക്ര് സ്വലാത്ത് മൗലൂദ് മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട്, കഞ്ഞിത്തോപ്പിൽ മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് ഈ സുഗന്ധപ്പൂക്കൽ മജ്ലിസ്, പുണ്യമാക്കപ്പെട്ട സുഗന്ധപ്പൂക്കൽ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ആ സഹോദരിയുടെ രോഗം ശിഫയാക്കി കൊടുക്കണേ. അല്ലാ ആ സഹോദരിയെ പോലെ എന്തെല്ലാം രോഗങ്ങൾ കൊണ്ട്, എന്തെല്ലാം പേരിലുള്ള എന്തെല്ലാം രോഗങ്ങൾ കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്ന ഏത് രോഗികൾ ഉണ്ടെങ്കിലും അല്ലാ ശിഫ നൽകണേ. അല്ലാ ശിഫ നൽകണേ. അല്ലാ നീ തന്ന രോഗം ഒരു സെക്കൻഡ് കൊണ്ട് മാറ്റിത്തരാൻ കഴിയുമല്ലോ റബ്ബേ. മാറ്റിത്തരണേ റഹ്മാനേ, മാറ്റിത്തരണേ അല്ലാ. അല്ലാഹു തആല പരിപൂർണമായി ശിഫയാക്കി കൊടുക്കട്ടെ. അല്ലാഹു തആല സുഗന്ധപ്പൂക്കൾ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട്, ഏർവാടി മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് ഈ പുണ്യ മജ്ലിസിൽ പങ്കെടുക്കുന്ന നല്ലവരായ പുണ്യമായ ഒരുപാട് മുഹിബ്ബീങ്ങൾ, സുഗന്ധപ്പൂക്കൾ മജ്ലിസിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന മുഹിബ്ബീങ്ങളുടെ ഹക്ക് ബറക്കത്ത് കൊണ്ടൊക്കെ അല്ലാഹു ആ സഹോദരിയുടെ അസുഖം മാറ്റി കൊടുക്കട്ടെ. നമുക്ക് ഏർവാടി മഹാന്മാരെ ഒന്ന് വിളിക്കാം, മഹാന്മാരെ നമുക്ക് വിളിക്കാം, എന്നിട്ട് മൗലൂദ് നമുക്ക് ചൊല്ലണം. അല്ലാഹ്
நல்ல நீயத்தோட சொல்லிக்கொள்ளு, இஹ்லாஸோட சொல்லிக்கொள்ளு. ஸலாத்துல்லாஹ் ஸலாமுல்லாஹ் அலல் மதனி வலியில்லாஹ். ஸலாத்துல்லாஹ் ஸலாமுல்லாஹ் இப்ராஹீம் ஷஹீதுல்லாஹ். நல்ல மனோகரமாய பைத்தல்லே சொல்லிக்கோளூ. எல்லாரும் வீட்டிலுள்ள குடும்பக்காரு மக்கள் குட்டிகளൊക്കെ கூட்டி ഈ പരിപാടിയിൽ മുമ്പിൽ നിർത്തിയിട്ട് சொல்லி മക്കളെ മൗലിദ് சொல்லி ഉസ്താദ് சொல்லி തരുമ്പോൾ സ്വലാത്ത് சொல்லிക്കോളൂ. മൗലിദ് சொல்லാൻ അറിയെങ്കിൽ മൗലിദും சொல்லிക്കോളൂ, സ്വലാത്തും ഏറ്റി சொல்லிക്കോളൂ മക്കളെ എന്ന് പറഞ്ഞു. കുട്ടികളൊക്കെ ടിവി കാണാതെ ഗെയിം കളിക്കാതെ ഗെയിമിന്റെ മുമ്പിൽ സമയം കളയാതെ കണ്ണ് നഷ്ടപ്പെടുത്താതെ എത്രയോ കുട്ടികൾ ഇന്നിതാ ധാരാളം ആടുകൾ കുറേ സ്ഥലത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നു. കുട്ടികളെ 24 മണിക്കൂറും ഗെയിമിന്റെ പൊരിഞ്ഞ കളി, മുസീബത്തായ ഗെയിമിന്റെ കളി. അതുകൊണ്ട് ഒരു ഗുണമുണ്ടോ? ഒരു ഗുണമില്ല. 24 മണിക്കൂറും ഗെയിമ് കളിച്ച് മന്ദന്മാരായിട്ട്, അതാ ബുദ്ധിക്ക് സ്ഥിരതയില്ലായിട്ട് ബുദ്ധി നഷ്ടപ്പെട്ട്, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി, കണ്ണ് മങ്ങലായി പോയി, കാഴ്ച ശക്തി നഷ്ടപ്പെട്ടു പോയിട്ട് അതാ ബുദ്ധിയില്ലാത്ത കുട്ടികളായി പോകുന്നു. എത്ര ആളുകളാണ് ഗെയിമിന് അടിമപ്പെട്ടു പോയ കുട്ടികളുണ്ട്. റബ്ബേ കാക്കണേ അല്ലാ, അങ്ങനത്തെ കുട്ടികളൊക്കെ മാറ്റിയിട്ട് മൗലിദ് ചൊല്ലിക്കോ, സ്വലാത്ത് ചൊല്ലിക്കോ, ബൈത്തുകൾ ചൊല്ലിക്കോ. ഖബറുക്ക് നാളെ മരണപ്പെട്ട മോനെ ഉണ്ടാവും, ഉമ്മ ഉണ്ടാവൂല, വാപ്പ ഉണ്ടാവൂല. ഞങ്ങൾ കുറഞ്ഞ കാലം കൊണ്ട് ഞങ്ങൾ യാത്ര തിരിക്കുമ്പോഴും സ്ഥലം കാലിയാക്കും. ഞങ്ങൾ പള്ളിക്കാട്ടിൽ ഖബർസ്ഥാനിൽ പോയി കിടക്കും. മോനെ, നിന്റെ അടുത്തേക്ക് ഞങ്ങൾ വരൂല, വരാൻ കഴിയൂല, സഹായിക്കാൻ കഴിയൂല. നിന്റെ ഖബറുക്ക് നീ തന്നെ ഉണ്ടാക്കണം, അതിന് നല്ല തഖ്വയുള്ളവരായ മോനാകണേ എന്ന് പറഞ്ഞിട്ട് മോനെ സ്വലാത്ത് ചൊല്ലിക്കോ. ഉസ്താദ് ബൈത്ത് ചൊല്ലുമ്പോ ബൈത്ത് ചൊല്ലിക്കോ, മൗലിദ് ചൊല്ലിക്കോ, നന്നായിക്കോ എന്ന് പറഞ്ഞ് നല്ല റാഹത്തുള്ള മക്കളാക്കി എടുക്കണം നിങ്ങള്. അല്ലാഹു നമ്മളെ മക്കളെ സ്വാലിഹീങ്ങളായി, മാതാപിതാക്കൾക്ക് ഗുണമുള്ളവരായി, പറയുന്നത് അനുസരിക്കുന്നവരായി അല്ലാഹു നമ്മളെ മക്കളെ നന്നാക്കി തരട്ടെ. മുസീബത്തായ ഷർറായ യഹൂദികൾ അടിച്ചിറക്കിയ, യഹൂദികൾ കണ്ടുപിടിച്ച സോഫ്റ്റ്വെയറായ ഗെയിം കളിയിൽ നിന്ന്, യഹൂദിവൻ നസാറാക്കൾ കണ്ടുപിടിച്ച സോഫ്റ്റ്വെയർ ഗെയിം കളിയിൽ നിന്ന്, മുസീബത്തിൽ നിന്ന് നമ്മളെ മക്കളെ അല്ലാഹു തആല കാത്തു രക്ഷിക്കട്ടെ. നമ്മളെ മക്കൾ അല്ലാഹു കാക്കട്ടെ, കാവല് നൽകട്ടെ. അവ എല്ലാരും ചൊല്ല, നിയ്യത്തോടെ ചൊല്ല. സ്വലാത്തുല്ലാഹ് സ്വലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹ് സ്വലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. സ്വലാത്തുല്ലാഹ് സ്വലാമുല്ലാഹ് അലൽ മദനി വലിയില്ലാഹ്. സ്വലാത്തുല്ലാഹ് സ്വലാമുല്ലാഹ് ഇബ്രാഹീം ഷഹീദുല്ലാഹ്. അയാ മഹബൂബ സുബ്ഹാനി, അയാ മഅശൂക റഹ്മാനി, അയാ മത്ലൂബ ഇൻസാനി, ഇബ്രാഹീം സുൽത്താനി. സ്വലാത്തുല്ലാഹ് സ്വലാമുല്ലാഹ് അലൽ മദനി വലിയില്ലാഹ്. സ്വലാത്തുല്ലാഹ് സ്വലാമുല്ലാഹ് ഇബ്രാഹീം ഷഹീദുല്ലാഹ്. أغسي يا غوسنا سيدي ومقصود قلي انقصدي شفيئي آه ذنبي يدي أي براحيم سلطاني. الله نيتوڑ مكڑے چلکو ويٹل اممار اوپمار اوننگل اوری چلوم اوركو پرے اند آوشم اللہ چرپکار اندو چلکو مونے نال خبر لیکو എല്ലതും സമ്പാദിച്ചു വെച്ചോ. അല്ലാഹു നിനക്ക് സന്തോഷം നൽകട്ടെ.
இப்ராஹிம் ஷஹீதுல்லாஹ் அஜிபினி யார் லரீஃபு ஃபலா அஜிபினி யார் லரீஃபு ஃபலா தக்கல்லில் முதர்ரிதல்லலா வலா தல்லரு பிசூஃபிலா ஐப்ராஹிம சுல்தானி ஸலாத்துல்லாஹ் ஸலாமுல்லாஹ் அலல் மதனி வலியில்லா ஸலாத்துல்லாஹ் ஸலாமுல்லாஹ் லிப்ராஹிம் ஷஹீதுல்லாஹ் بِأَيْنِ الرَّحِيمِ يَا شَافِي حُمَيَّا رَحِيقِ يَا وَافِي فَلَا تَعْزَنْ بِمَا حُمَكِ إِبْرَاهِيمَ سُلْطَانِي صَلَاتُ اللَّهِ سَلَامُ اللَّهِ عَلَى الْمَكِّيِّ نَبِيٍّ عَلَى الْمَدَنِيِّ وَلِيِّ اللَّهِ صَلَاتُ اللَّهِ سَلَامُ اللَّهِ لِإِبْرَاهِيمَ شَهِيدُ اللَّهِ فَمَالِ عَبَيْدِكَ الْجَانِي سِوَا عَبْوَابِكَ الْبَانِي بِبِيرٍ لَيْسَ لِسَانِي إِبْرَاهِيمَ سُلْطَانِي صلات الله سلام الله على المدني ولي الله صلات الله سلام الله لإبراهيم شهيد الله நல்ல நீயத்தோடு சொல்லிக்கொள்ளோ நம்மளை போற்றி வர்த்திய மாதாபிதாக்களுடைய ரோகங்கள் ஷிஃபையாக்கட்டே உப்பாக்கு துவாரிக்கணும் என்னத்து செய்தவருள்ளே இல்லே அல்லாஹு வாப்பாக்கு தீர்காயுசும் ரோகம் ஷிஃபையும் அல்லாஹு நல்கி அனுகிரகிக்கட்டே உம்மமாருக்கும் உப்பமாருக்கும் துவாரிக்கணே உஸ்தாதே என் கமெண்ட் எழுதி அயச்ச ஆளுகள் இல்லே அவருக்கு உப்பைக்கும் உம்மாக்கும் அல்லாஹு தாலா தீர்காயுசும் தன்னு அனுகிரகிக்கட்டே இலாமார ஷிஃபா குத்துபி லிமா ஃபீ கல்பினா ஹிப்பி ஷஹீதன் தாலியன் கல்பி இப்ராஹிம் சுல்தானி ஸலாத்துல்லாஹ் ஸலாமுல்லாஹ் அலல் மதனி வலியில்லாஹ் ஸலாத்துல்லாஹ் ஸலாமுல்லாஹ் லிப்ராஹிம் ஷஹீதுல்லாஹ் மத்தானு தாலனா ஆனன் மலீஜன் சாலியன் ஹுஸ்னா பின்ஃபை தாயி மௌலானா இப்ராஹிம் சுல்தானி ஸலாத்துல்லாஹ் ஸலாமுல்லாஹ் அலல் மதனி வலியில்லாஹ் ஸலாத்துல்லாஹ் ஸலாமுல்லாஹ் இப்ராஹிம் പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ ഏർവാടി സുഗന്ധപ്പൂക്കൽ മജ്ലിസിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും അയച്ചു കൊടുക്കാനും നിങ്ങൾ മറക്കരുത് നിങ്ങളെ പോലെ ധാരാളം ആളുകൾ മുഹിബ്ബീങ്ങള് പുണ്യമാക്കപ്പെട്ട മഹാന്മാരെ ഏർവാടി ശുഹദാക്കളെ മജ്ലിസിൽ പങ്കെടുക്കാനും ആഗ്രഹിച്ചു കൊതിക്കുന്നവരുണ്ടാവും എത്രയോ വീടുകളിൽ സമാധാനമില്ലാതെ സങ്കടപ്പെട്ട് കഴിയുന്നവരുണ്ടാവും അവർക്ക് ഈ പുണ്യമായ മജ്ലിസ് ഒന്ന് കിട്ടുമ്പോൾ
കേൾക്കുമ്പോ സമാധാനം കിട്ടുമല്ലോ. ഈ പുണ്യ മജ്ലിസ് നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം, ഷെയർ ചെയ്യണം. ഫേസ്ബുക്കിലും വാട്സപ്പിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ടെലിഗ്രാമിലും പ്രിയപ്പെട്ടവരെ, ധാരാളം ആളുകൾക്ക് ഈ പുണ്യ മജ്ലിസ് എത്തണം. അവരും പങ്കെടുക്കട്ടെ, അവർക്കും സമാധാനം കിട്ടട്ടെ. അല്ലാഹു അതിലൂടെ ധാരാളം ആളുകൾക്ക് സന്തോഷം തന്ന് അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആളുകൾക്ക് അയച്ചു കൊടുക്കണം, കുറെ ആളുകൾ പങ്കെടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. إلى من ندو من أشف كشمس في الليا وسفي أيا شافي ويا وافي وإبراهيم سلطاني صلاة الله سلام الله على المدني ولي الله صلاة الله سلام الله لإبراهيم പ്രിയപ്പെട്ട മുഹിബ്ബ് അബൂബക്കർ മുഈനി, അബൂബക്കർ സിദ്ദീഖ് മുഈനി, പ്രിയപ്പെട്ട മുഹിബ്ബ് ദീർഘായുസ് മാഫിയത്ത് നൽകട്ടെ. കല്യാണങ്ങൾക്ക് അല്ലാഹു റഹ്മത്തോടെ നടത്തി കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഉപ്പാക്കും അവിടുത്തെ കുടുംബത്തിലെ എല്ലാവർക്കും അല്ലാഹു, ജ്യേഷ്ഠന്മാർക്കൊക്കെ അല്ലാഹു ദീർഘായുസ് മാഫിയത്ത് അല്ലാഹു തന്ന് അനുഗ്രഹിക്കട്ടെ. അല്ലാഹ് مجيبا دعوة المضطر بدفع مشاعة مالر أعين سيدي معبر إبراهيم سلطاني صلاة الله سلام الله على المدني ولي الله صلاة الله سلام الله لإبراهيم شهيد الله لإبراهيم شهيد الله ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹലറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകല്ലാ. അല്ലാഹുവേ, ഹബീബായ തങ്ങൾ ഉപ്പാപ്പാനെ കാണാൻ തൗഫീഖ് നൽകണേ. അല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപ്പാപ്പാനെ കാണാനുള്ള ഭാഗ്യം താ അല്ലാഹ്. നമുക്ക് ഇൻഷാ അല്ലാഹ് കമന്റുകൾ വായിക്കണം, വായിച്ചിട്ട് ദുആയിലേക്ക് കടക്കണം. ഇൻഷാ അല്ലാഹ് കമന്റുകളൊക്കെ വായിച്ച് ദുആയിലേക്ക് കടക്കണം. അല്ലാഹു തൗഫീഖ് ആയിട്ട്. പ്രിയപ്പെട്ടവരെ, കമന്റ് വായിക്കാൻ പോവുകയാണ്. ഒരുപാട് ആളുകൾ അബ്ദുൽ മനാഫ്, അല്ലാഹു ദീർഘായുസ് മാഫിയത്തും തരട്ടെ, സന്തോഷം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. മൊയ്തീൻ കുട്ടിയിലെ അല്ലാഹു ഖൈർ നൽകട്ടെ. അഫ്സ, ആയിഷ, അല്ലാഹു ബർക്കത്തെയട്ടെ. ഫാത്തിമ, അല്ലാഹു ബർക്കത്തെയട്ടെ. ഉമ്മാക്ക് അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും അല്ലാഹു തന്ന് അനുഗ്രഹിക്കട്ടെ.
ഉമ്മാക്ക് അല്ലാഹു ദീർഘായുസ്സും ആഫിയത്ത് നൽകട്ടെ. സോജ ഷാഫി, അല്ലാഹു റാഹത്താക്കി തരട്ടെ ഇൻഷാല്ലാ. ഇൻഷാല്ലാ നമ്മൾ കമന്റ് വായിച്ചിട്ട് ദുആയിലേക്ക് കടക്കും. അഷ്കർ, അസുഖം മാറാൻ ഇൻഷാല്ലാ അല്ലാഹു തആല പരിപൂർണമായി ഷിഫ തന്ന് അനുഗ്രഹിക്കട്ടെ. അനസ് പാത്തു മുബൈ, കൊല്ലം മുബീന, അല്ലാഹു സുബ്ഹാനഹു വതആല രോഗങ്ങളൊക്കെ ഷിഫയായി മക്കൾക്കൊക്കെ അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും അല്ലാഹു നൽകട്ടെ. വീടുണ്ടാവാൻ ദ്വാരിക്കണം, അല്ലാഹു തആല ഖൈറായ ബർക്കത്തുള്ള വീട് അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു ഖൈറായ ബർക്കത്തുള്ള വീട് അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു ബർക്കത്തുള്ള വീട് അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, സൂപ്പർ ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട് നമ്മളെ യൂട്യൂബ് ചാനലിൽ. അപ്പോൾ അതുവഴി നിങ്ങൾ കമന്റ് എഴുതി അയച്ചിട്ട് സംഭാവനകളും അതിലൂടെ അയക്കാം. സംഭാവന അയച്ച് നിങ്ങൾക്ക് അതിലൂടെ നിങ്ങളെ മുറാദ് ഹാസിലാകാൻ വേണ്ടി കമന്റ് എഴുതി അയക്കാം. ഇൻഷാല്ലാ നിങ്ങൾക്ക് വേണ്ടി ദുആയ്ക്കും. സൂപ്പർ ചാറ്റ് വഴി സംഭാവന അയക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ ദുആ വസിയത്ത് എഴുതി അയക്കുകയും ചെയ്യാം. അല്ലാഹു നിങ്ങൾക്ക് ഖൈറും ബർക്കത്തും സന്തോഷം അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു സഹോദരി ഉമ്മയുടെ വയറുവേദന മാറണം, അസുഖങ്ങളില്ലാതെ റാഹത്ത് കിട്ടണം എന്ന് പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ പരിപൂർണമായ ഷിഫയും റാഹത്തും ഏർവാടി മഹാന്മാരെ ബർക്കത്തുകൊണ്ട് പരിപൂർണമായ ഷിഫ നൽകണേ അല്ലാ, റാഹത്തും സന്തോഷവും പടച്ച റബ്ബേ, പരിപൂർണമായ ഷിഫയും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ. അല്ലാ അല്ലാ ഷഹീർ, അല്ലാഹുവേ ഷഹീർ എന്ന് പറയുന്ന സഹോദരൻ മകന്റെ സ്വഭാവം നന്നാവണം എന്ന് പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഷഹീർ എന്ന് പറയുന്ന സഹോദരന്റെ മകന്റെ സ്വഭാവം നന്നാക്കി കൊടുക്കണേ അല്ലാ. മൻസൂർ, അല്ലാഹു ഖൈറേട്ടെ. അല്ലാഹുവേ അജ്മൽ എന്ന് പറയുന്ന സഹോദരൻ രോഗം മാറാൻ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. രോഗം പരിപൂർണമായി ഷിഫ നൽകണേ അല്ലാ. റംല കിച്ചൻ, അല്ലാഹു ഖൈർ നൽകട്ടെ. ഷൗക്കത്ത് അലി, അല്ലാഹു ഖൈർ നൽകട്ടെ. ഇസാം, അല്ലാഹു ഖൈർ നൽകട്ടെ. ആ അജ്ജു കടം വീടാൻ വേണ്ടി, അല്ലാഹുവേ കടം വീടാൻ വേണ്ടി അജ്ജു എന്ന് പറയുന്ന സഹോദരൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ കടങ്ങളെ വീട്ടി കൊടുക്കണേ അല്ലാ, കടങ്ങളെ വീട്ടി കൊടുക്കണേ അല്ലാ. ഏർവാടി മഹാന്മാരെ ബർക്കത്തുകൊണ്ട് കടങ്ങളെ വീട്ടി കൊടുക്കണേ റഹ്മാനേ. ആ അനസ് പാത്തു, രോഗങ്ങൾ മാറാണ് മുറാദ് ഹാസിലാകാൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. രോഗങ്ങൾ മാറി മുറാദുകൾ ഹാസിലാക്കി സന്തോഷം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. കമറുദ്ദീൻ കെ, അല്ലാഹു വർക്കത്ത് ചെയ്യട്ടെ, അല്ലാഹു വർക്കത്ത് ചെയ്യട്ടെ. അല്ലാഹുവേ അല്ലാഹുവേ എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകണേ റഹ്മാനെ. നിസാമോൾ, അല്ലാഹു വർക്കത്ത് ചെയ്യട്ടെ. അല്ലാഹുവേ അല്ലാഹുവേ ഒരു സഹോദരൻ സമാധാനം കിട്ടാൻ വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഏർവാടി മഹാന്മാരെ വർക്കത്തുകൊണ്ട് സമാധാനം നൽകണേ അല്ലാ. അല്ലാഹുവേ ഫിറോസ് എന്ന് പറഞ്ഞ സഹോദരൻ ഖൈറായ വീടുണ്ടാവാൻ വേണ്ടി, ഖൈറായ വീടുണ്ടാവാൻ വേണ്ടി ഫിറോസ് എന്ന് പറഞ്ഞ സഹോദരൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഖൈറായ വീട് നൽകണേ അല്ലാ.
അല്ലാഹുവേ, അബ്ദുൽ മനാഫ് പനി മാറാൻ വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, അബ്ദുൽ മനാഫ് പനി മാറാൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബേ, അല്ലാഹുവേ, ആ സഹോദരന്റെ പനി വളരെ ആഹത്തോടെ സന്തോഷത്തോടെ മാറ്റി റാഹത്ത് നൽകി സന്തോഷം നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, മൻസൂർ എന്ന് പറയുന്ന സഹോദരൻ ഉമ്മയുടെ ഖബർ വിശാലത കിട്ടണം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഉമ്മയുടെ ഖബർ സ്വർഗ പൂന്തോപ്പാക്കി പാപങ്ങൾ പുറത്തു കൊടുക്കണേ. അല്ലാഹ്, പ്രിയപ്പെട്ടവരെ, സൂപ്പർ ചാറ്റ് എന്ന് പറയുന്ന നമ്മളെ അപ്ലിക്കേഷൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കാണും. അതിലൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുക. അതുപോലെ തന്നെ സംഭാവനകൾ ഇൻഷാ അല്ലാഹ് അതിലൂടെ നിങ്ങൾക്ക് അയക്കാൻ സാധിക്കും. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, സൂപ്പർ ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷന്, കമന്റ് അയക്കുന്ന ഓപ്ഷനും സംഭാവന അയക്കുന്ന ഓപ്ഷനും നിങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്ന് നിങ്ങളോട് വളരെ സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഹസ്നിയ മുഹമ്മദ് ഹൈറായ മുറാദ് ഹാസിലാവാൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു ഒരു ഹൈറായ മുറാദുകൾ ഹാസിലാക്കി റാഹത്തും സന്തോഷം നൽകണേ. അല്ലാഹ് പ്ലസ് വണ്ണിൽ പാസ്സാവാൻ വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു. അല്ലാഹു പ്ലസ് വണ്ണിൽ പാസ്സായി ഖൈറും ബർക്കത്തും റാഹത്തും അല്ലാഹു നൽകി പരീക്ഷയിലേക്ക് അല്ലാഹു വൻ വിജയം നൽകട്ടെ. അല്ലാഹുവേ, ജാസിം എന്ന് പറയുന്ന സഹോദരൻ സിഹുറുമാറാണ് മുറാദ് ഹാസിലാകാൻ വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. മുറാദ് ഹാസിലായ രോഗങ്ങൾ പരിപൂർണമായി ശിഫതോടുത്ത് അനുഗ്രഹിക്കണേ. അല്ലാഹ് എറുവാടി മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് സന്തോഷം നൽകണേ. അല്ലാഹ് അല്ലാഹുവേ, മൊയ്തീൻ കുട്ടി എന്ന് പറയുന്ന സഹോദരൻ മുറാദ് ഹാസിലാകാൻ വേണ്ടി പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, മൊയ്തീൻ കുട്ടി എന്ന് പറയുന്ന സഹോദരന്റെ മുറാദ് ഹാസിലാക്കി റാഹത്തും സന്തോഷം നൽകണേ. അല്ലാഹ് എന്ത്, അല്ലാഹുവേ സൗദാ ഷഫി സ്വർണം കാണുന്നില്ല, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, കാണാതെ പോയ സ്വർണം പെട്ടെന്ന് കിട്ടാൻ തൗഫീഖ് നൽകണേ റഹ്മാനേ, തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ. അല്ലാഹ് ശൗക്കത്തുള്ള വർക്കത്തേറ്റ മൻസൂർ അല്ലാഹ് വർക്കത്തേട്ടെ. അബ്ദുള്ള മനാഫ് അല്ലാഹ് വർക്കത്തേട്ടെ. ആയിഷ അസ്റഫ് ഭർത്താവിന് നല്ല ജോലി കിട്ടാൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ. അല്ലാഹ് സംബളമുള്ള ഖൈറായ ജോലി അല്ലാഹ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ. ഇബ്രാഹിം വേങ്ങര അല്ലാഹു വർക്കത്തേട്ടെ. അല്ലാഹുവേ, ഫാത്തിമ ഉമ്മാക്ക് വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഉമ്മയുടെ അസുഖം പരിപൂർണമായി ശിഫ നൽകി റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കണേ. അല്ലാഹ് അല്ലാഹുവേ, അസ്കർ അസുഖം മാറാൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അസ്കറിന്റെ അസുഖങ്ങൾ പെട്ടെന്ന് മാറാൻ തൗഫീഖ് മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് നൽകണേ. അല്ലാഹ് അല്ലാഹുവേ, സാനവാസ് എന്ന് പറയുന്ന സഹോദരൻ മരണപ്പെട്ടു പോയ ഉമ്മാക്കും വാപ്പാക്കും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, മരണപ്പെട്ടു പോയ ഉമ്മയുടെയും അതുപോലെ ഉപ്പയുടെയും ഖബറുകൾ വിശാലമാക്കി സാനവാസിന് ഖൈറും ബർക്കത്തും റാഹത്തും നൽകി സ്ഥിരമായി പുണ്യ മജ്ലിസിൽ പങ്കെടുക്കാനുള്ള സൗഭാഗ്യം നൽകണേ. അല്ലാഹ് അല്ലാഹുവേ, ഷാനു ഭർത്താവിന് ജോലി ശരിയാവാൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, ഒരു ഭർത്താവിന്റെ ജോലി റെഡിയായി റാഹത്തും സന്തോഷം നൽകണേ. അല്ലാഹ് നമ്മളെ സൂപ്പർ ചാറ്റ് യൂട്യൂബില് സൂപ്പർ ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് എല്ലാവരും ഉപയോഗപ്പെടുത്തുക. അതിലൂടെ നിങ്ങൾക്ക് കമന്റ് അയക്കാൻ പറ്റും, അതിലൂടെ നിങ്ങൾക്ക് ഈ പുണ്യ സുഗന്ധപ്പൂക്കൾ മജ്ലിസിലേക്ക് സംഭാവന അയക്കാനും പറ്റും. അല്ലാഹു നിങ്ങൾക്ക് സന്തോഷം നൽകട്ടെ. നേരത്തെ അബൂബക്കർ സിദ്ദീഖ് എന്ന് പറയുന്ന സഹോദരൻ സംഭാവന അയച്ചിരുന്നു. അല്ലാഹു അവർക്ക് ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷം നൽകട്ടെ. അല്ലാഹു തആല സന്തോഷം നൽകട്ടെ. സൂപ്പർ ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷന് ഉപയോഗപ്പെടുത്തി അതിലൂടെ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് കമന്റ് എഴുതി അയക്കാം. അതുപോലെ തന്നെ സംഭാവനയും അതിലൂടെ നിങ്ങൾക്ക് അയക്കാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് അതൊക്കെ ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
അല്ലാഹുവേ അല്ലാഹുവേ സഹീർ എന്ന് പറയുന്ന സഹോദരൻ പരീക്ഷയിൽ പാസ്സാവണം, വിജയം കിട്ടണം, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പരീക്ഷയിൽ വൻ വിജയം നൽകി റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ. അല്ലാഹു ഒരു സഹോദരി ഉമ്മാക്ക് വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവെ ഉമ്മയുടെ അസുഖം പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവെ എസ്ആറ് ഉമ്മാക്ക് കാലുവേദന ഉണ്ട്, മാറാൻ ദുആ കൊണ്ട് വസി. അല്ലാഹു ഉമ്മയുടെ കാലുവേദന വളരെ രാഹത്തോടുകൂടെ ശിഫ നൽകട്ടെ. എസ്ആർ അല്ലാഹു ഖൈറാക്കി തരട്ടെ. മൻസൂർ അല്ലാഹു സന്തോഷം നൽകട്ടെ. വേറെ കമന്റുകളൊക്കെ വായിച്ച് വായിക്കാൻ വിട്ടിട്ടുണ്ടെങ്കിൽ അല്ലാഹു പുറത്തു തരട്ടെ നമുക്ക്. അബ്ദുൽ മനാഫ് കല്യാണം നടക്കണം റാഹത്തോടെ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അബ്ദുൽ മനാഫിന്റെ കല്യാണം റാഹത്തോടെ നടക്കാൻ അല്ലാഹുവെ ഏർവാടി മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ, അനുഗ്രഹിക്കണേ റബ്ബേ. സുബൈദ ഉമ്മയുടെ കാലുവേദന മാറാൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. കാലുവേദന പെട്ടെന്ന് മാറണം റബ്ബേ. അല്ലാഹുവെ ശിഫ നൽകണേ അല്ലാ. ധനുസ് വ്ലോഗ് ദുആയിൽ ഉൾപ്പെടുത്തണം എന്ന് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. മുറാദു ഹാസിലാക്കി റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ. അല്ലാ സന്തോഷം നൽകണേ അല്ലാ. എല്ലാവരും നമ്മളെ സൂപ്പർ ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക. ഫാത്തിമ അല്ലാ വർക്കത്തേടെ വേറെ തൗഫീഖ് വയറുവേദന മാറാൻ വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു തആല വയറുവേദന പരിപൂർണമായ ശിഫ ഏർവാടി മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് പരിപൂർണമായ ശിഫ തന്ന് അനുഗ്രഹിക്കട്ടെ. അനു നിലമ്പൂർ അല്ലെ, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ, സന്തോഷം നൽകട്ടെ, ദുആക്ക് അല്ലാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. സൈഫുദ്ദീൻ എന്ന് പറയുന്ന സഹോദരന്റെ, ജാസിമിൻ എന്ന് പറയുന്ന മകന്റെ അസുഖം മാറണം, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ആ മകന്റെ അസുഖം പരിപൂർണമായി ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. സഫ്വാൻ അല്ലാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. സഫ്വാൻ സ്ഥിരമായിട്ട് മജ്ലിസിൽ പങ്കെടുക്ക, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹുവെ അനു എന്ന് പറയുന്ന വ്യക്തി, ഉപ്പാക്ക് ജോലി ശരിയാവാൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവെ ഖൈറായ ബർക്കത്തുള്ള ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. നസീമ അനിയത്തിയുടെ കുഞ്ഞിന്റെ അസുഖം മാറണം, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ ഏർവാടി മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ ആ കുട്ടിയുടെ അസുഖം പരിപൂർണമായി ശിഫ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാവരും സൂപ്പർ ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക. അതിലൂടെ സംഭാവന അയക്കുക, അതിലൂടെ കമന്റ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാം. അതൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹുവെ ഇബ്രാഹിം എന്ന് പറയുന്ന സഹോദരൻ, മക്കളുണ്ടാവാൻ വേണ്ടി ഇബ്രാഹിം എന്ന് പറയുന്ന സഹോദരൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. സ്വാലിഹായ മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. പിശാജിന്റെ ശല്യം മാറിക്കിട്ടാൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പിശാജിന്റെ ശല്യം മാറാൻ ഏർവാടി മഹാന്മാരെ ബർക്കത്തുകൊണ്ട് പരിപൂർണമായി ശിഫ പിശാജിന്റെ ശല്യത്തിൽ നിന്ന് കാവലും നൽകണേ റഹ്മാനേ. സരീഫ് മാംഗ്ലൂർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല ഷരീഫ് മാംഗ്ലൂരിന്റെ ഹലാലായ മുറാദ് ഹാസിലാക്കി റാഹത്തും സന്തോഷം അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
റംല എന്ന് പറയുന്ന സഹോദരി മക്കള് സ്വാലിഹീങ്ങളായി നടക്കാൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കളൊക്കെ സ്വാലിഹീങ്ങളും ആലിമീങ്ങളും ഹാഫിദീങ്ങളും ആക്കി അല്ലാഹു സന്തോഷത്തിലാക്കി തരട്ടെ. റഊഫ് ഹൈറായിട്ട് വിസ റെഡിയാവണം. അല്ലാഹു തആല ഹൈറായ രാഹത്തോടുകൂടി വിസ റെഡിയായി ഗൾഫിൽ പോയി സന്തോഷിക്കാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അതേപോലെ ഇന്നലെ വസിയത്തിൽ മിഞ്ഞാന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് സംഭാവന അയച്ചവരുണ്ട്. നമ്മളെ റഊഫ് വണ്ടൂർ, വണ്ടൂരിലുള്ള റഊഫ് ഭാര്യയുടെ പേരിൽ 1001 രൂപ സംഭാവന നൽകിയിട്ടുണ്ട്. നമ്മളെ സുഗന്ധപ്പൂക്കൾ മജ്ലിസിലേക്ക്, കഞ്ഞിപ്പള്ളി മക്കാമിലേക്ക് നൽകിയിട്ടുണ്ട്. അല്ലാഹു തആല മുറാദ് ഹാസിലായി സന്തോഷം അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതേപോലെ റഊഫിന്റെ ഉമ്മാക്ക് വേണ്ടിയും 1001 രൂപ സംഭാവന നൽകിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല റഊഫിന്റെ എല്ലാ ഹലാലായ മുറാദും ഹാസിലായി റാഹത്തും സന്തോഷം നൽകട്ടെ. ഓ അനു നിലമ്പൂര്, അനു നിലമ്പൂര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല മുറാദ് ഹാസിലായി രോഗങ്ങൾ അല്ലാഹു ഷിഫയാക്കി കുട്ടിയുടെ അസുഖങ്ങളൊക്കെ അല്ലാഹു മാറ്റി സന്തോഷമാക്കി തരട്ടെ. ഒറ്റപ്പാലത്തു നിന്ന് ഒരു സഹോദരൻ ദുആ കൊണ്ട് വസിയത്തിൻ്റെ മുറാദ് അല്ലാഹു ഹാസിലാക്കി തരട്ടെ. ഉമർ എന്ന് പറയുന്ന സഹോദരൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഉമർ എന്ന് പറയുന്ന സഹോദരൻ്റെ മുറാദ് അല്ലാഹു ഹാസിലാക്കട്ടെ. ജുബൈർ എന്ന് പറയുന്ന സഹോദരൻ സംഭാവന അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജുബൈർ വൈക്കടവ്, അല്ലാഹു സുബ്ഹാനഹു തആല സഹോദരൻ്റെ മുറാദ് അല്ലാഹു ഹാസിലാക്കി തരട്ടെ, സന്തോഷം നൽകട്ടെ. നസ്മ സലാം, കല്യാണം ശരിയാവാൻ ദ്വാരിക്കണം പറഞ്ഞിട്ടുണ്ട്. നസ്മ സലാം, അല്ലാഹു തആല കല്യാണങ്ങളൊക്കെ റാഹത്തോടെ നടക്കാൻ തോഫീക്ക് നൽകട്ടെ. അല്ലാഹു റാഹത്തോടെ കല്യാണങ്ങൾ നടന്ന് സന്തോഷിക്കാൻ അല്ലാഹു തോഫീക്ക്. ഏർവാടി മഹാന്മാരെ വറക്കത്തുകൊണ്ട് ഏർവാടി മണ്ണിൽ വെച്ച് നടത്തുന്ന ഈ പുണ്യ മജ്ലിസിന്റെ വറക്കത്ത് അല്ലാഹു തോഫീക്ക് ചെയ്യട്ടെ. ബാംഗ്ലൂരിൽ നിന്നൊരു സഹോദരൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു തആല മക്കളെ നന്നാക്കി തരട്ടെ, മുറാദ് അല്ലാഹു ഹാസിലാക്കി തരട്ടെ, റാഹത്തും സന്തോഷം അല്ലാഹു തന്ന് അനുഗ്രഹിക്കട്ടെ. ദുആയിലേക്ക് കടക്കുകയാണ്. കുറെ കമന്റുകൾ ചിലപ്പോ വായിക്കാൻ വിട്ടുപോയിട്ടുണ്ടാവും. ഷൗക്കത്തലി ഉമ്മ പെങ്ങക്കും അതുവേണ്ടി പെങ്ങക്കും കുടുംബക്കാർക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഹലാലായ മുറാദ് ഹാസിലാക്കി ഉപ്പാക്കും ഉമ്മാക്കും പെങ്ങൾക്കും എല്ലാവർക്കും ദീർഘായുസ് അല്ലാഹു നൽകട്ടെ. വേറൊരു സഹോദരൻ ഉമ്മാക്കും ഉപ്പാക്കും ദ്വാരിക്കണം എന്ന് കമന്റ് ഇപ്പൊ എഴുതി അയച്ചിട്ടുണ്ട്. ആ സഹോദരന്റെ മുറാദ് അല്ലാഹു ഹാസിലാക്കട്ടെ. ഹുസ്ന മീഡിയ മക്കൾ അസുഖങ്ങൾ മാറാണ് ദുആ കൊണ്ട് വസിയത്ത്. അല്ലാഹു തആല അസുഖങ്ങൾ അല്ലാഹു മാറ്റി തരട്ടെ, മക്കൾക്ക് അല്ലാഹു ദീർഘായുസ് നൽകട്ടെ ഇൻഷാല്ലാ. സഫ്വാന് അല്ലാഹു ഖൈർ നൽകട്ടെ. വേറെ ആരെങ്കിലുമൊക്കെ കമന്റുകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, വായിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ എല്ലാവരും പൊരുത്തപ്പെടണം. ഇൻഷാല്ലാ ദിവസം മജ്ലിസുണ്ട്, മജ്ലിസ് ദിവസമുണ്ട്, ദിവസമുള്ള മജ്ലിസിൽ ഇൻഷാല്ലാ അതൊക്കെ വായിച്ച് എടുക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാല്ലാ. അല്ലാഹു സുബ്ഹാനഹു തആല സൈഫുദ്ദീൻ അസ്റഫ് രോഗം മാറാൻ വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. റാഹത്തോടെ രോഗങ്ങൾ മാറി സന്തോഷിക്കാൻ ഏർവാടി മഹാന്മാരെ ബർക്കത്തുകൊണ്ട് മനാമിലൂടെ എല്ലാ രോഗങ്ങളും അല്ലാഹു ഷിഫയാക്കി കൊടുക്കട്ടെ. ഹുസ്ന അല്ലാഹു സന്തോഷം നൽകട്ടെ. മീഡിയ അല്ലാഹു ഖൈറാക്കി തരട്ടെ ഇൻഷാല്ലാ. കുറെ അബ്ദുള്ള ജബ്ബാർ അല്ലാഹു ഖൈർ നൽകട്ടെ. കുറെ ആളുകൾ കമന്റുകൾ മുകളിൽ പോയിട്ടുണ്ടാവും, ചിലപ്പോ അത് വായിക്കാൻ. ചിലപ്പോ റഷാദ് ഹാരിസ് അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. വയറുവേദന മാറാൻ വേണ്ടി ബുഷറ ദുആ കൊണ്ട് വസിയത്തിന് അല്ലാഹു തആല വയറുവേദന മാറ്റി കൊടുക്കട്ടെ. ദുആ ചെയ്യാണ് എല്ലാവരും ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടെ ഇൻഷാല്ലാ ദുആയിൽ ആമീൻ പറയണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാല്ലാ ദ്വാരിക്കണം. അല്ലാഹു തആല ഖൈറാക്കി തരട്ടെ, സന്തോഷത്താക്കി തരട്ടെ. എല്ലാവർക്കും അല്ലാഹു റാഹത്തും സന്തോഷം അല്ലാഹു തന്ന് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഇൻഷാല്ലാ ദ്വാരിക്കണം. സമയമായി, ദുആന്റെ സമയമായി. ഇൻഷാല്ലാ ദ്വാരിക്ക. കമന്റുകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടുക. ഇൻഷാല്ലാ ദിവസം മജ്ലിസ് ഉണ്ടാവുമല്ലോ, ദിവസം മജ്ലിസ് ഉണ്ട്. ഇൻഷാല്ലാ വായിച്ചെടുക്കാം. ഇൻഷാല്ലാ
ആമീൻ. അൽഹംദുലില്ലാ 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 അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വശഫീഇനാ വഹബീബിനാൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാഹ്, അല്ലാഹുവേ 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 അല്ലാഹുവേ. പുണ്യമായ ഏർവാടി മഹാന്മാരെ മറവിട്ട് കിടക്കുന്ന തമിഴ്നാട്ടിലെ ഏർവാടി മഹാന്മാരെ മറവിട്ട് കിടക്കുന്ന ഏർവാടി കഞ്ഞിപ്പള്ളി മക്കാമിൽ വെച്ചുകൊണ്ട് സ്ഥിരമായി നടത്തുന്ന ഈ പുണ്യ മജ്ലിസ് റബ്ബേ, ഈ പുണ്യ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ, നൽകി അനുഗ്രഹിക്കണേ അല്ലാ, നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാ, പടച്ച റബ്ബേ അല്ലാഹുവേ, സിഹർ ബാത്തിലാക്കണേ അല്ലാ, സിഹർ ബാത്തിലാക്കണേ അല്ലാ, സിഹർ ബാത്തിലാക്കണേ അല്ലാ, സിഹർ ബാത്തിലാക്കണേ റഹ്മാനെ. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാഹ്, ധാരാളം മുഹിബ്ബീങ്ങളെ കമന്റ് എഴുതി അയച്ചിട്ടുണ്ട്, ഉസ്താദേ ഞങ്ങൾക്ക് ദ്വാരിക്കണം, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കണം, ദുആയിൽ ഉൾപ്പെടുത്തണം, ദ്വാരിക്കാൻ മറക്കല്ലേ ഉസ്താദേ എന്നൊക്കെ കമന്റ് എഴുതി അയച്ച ധാരാളം ആളുകളുണ്ട്. അല്ലാഹുവെ ഓരോ വ്യക്തികളുടെയും ഹലാലായ മുറാദുകൾ ഹാസിലായി, സന്തോഷവും റാഹത്തും അല്ലാഹുവേ നീ നൽകണേ യാ റഹ്മാനെ. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാഹ്, പടച്ച റബ്ബേ അല്ലാഹുവേ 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 അല്ലാഹുവേ, സന്തോഷം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാഹ്, ഗർഭിണികളായ സഹോദരിമാരുണ്ട്, സുഖപ്രസവം നൽകണേ റഹ്മാനെ. ഗർഭിണികളായ സഹോദരിമാരുണ്ട്, സുഖപ്രസവം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാഹ്, മക്കളില്ലാത്ത സഹോദരിമാരുണ്ട്, വേദനയോടെ കഴിയുന്നവരുണ്ട്, സ്വാലിഹായ മക്കളെ കൊടുക്കണേ അല്ലാഹ്. മക്കളില്ലാത്ത സഹോദരിമാരുണ്ട് റബ്ബേ, സ്വാലിഹായ മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങൾ ചെയ്യുന്ന ജോലിയിലും ബിസിനസ്സിലും കച്ചവടത്തിലും ഖൈറും ബർക്കത്തും നൽകണേ റഹ്മാനെ. കടമുള്ളവരുണ്ട് അല്ലാഹ്, കടങ്ങളെ വീട്ടിത്താ അല്ലാഹ്, കടങ്ങളെ വീടാനുള്ള വഴികൾ തുറന്നു താ അല്ലാഹ്, കാണിച്ചു താ അല്ലാഹ്. അല്ലാഹുവേ തലവേദന ഉള്ളവരുണ്ട്, വയറുവേദന ഉള്ളവരുണ്ട്, വയറ്റി കാളിച്ച ഉള്ളവരുണ്ട്, ക്ഷീണമുള്ളവരുണ്ട്, കൊയക്കുള്ളവരുണ്ട്. അല്ലാഹുവേ ശിഫ നൽകണേ അല്ലാഹ്. കണ്ണിന്റെ കാഴ്ച കുറഞ്ഞവരുണ്ട്, കാഴ്ച ശക്തി നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ചെവി ശേൽവി ശക്തി കുറഞ്ഞവരുണ്ട്, കേൾവി ശക്തി നൽകണേ അല്ലാഹ്. സംസാരശേഷി നഷ്ടപ്പെട്ടവരുണ്ട്, സംസാരശേഷി നൽകണേ അല്ലാഹ്. ശ്വാസ തടസ്സമുള്ളവരുണ്ട്, ശ്വാസ തടസ്സങ്ങൾ നീക്കണേ അല്ലാഹ്. കോവിഡ് 19 എന്ന് പറയുന്ന വൈറസ് രോഗം, കോവിഡ് 19 എന്ന് പറയുന്ന വൈറസ് രോഗം റബ്ബേ, വൈറസ് രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ നിപ്പാ വൈറസിനെ തൊട്ട് കാക്കണേ അല്ലാഹ്. കോവിഡ് 19 എന്ന് പറയുന്ന വൈറസിനെ തൊട്ട് കാക്കണേ അല്ലാഹ്, നിപ്പാ വൈറസിനെ തൊട്ട് കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ വൈറസുകളെ തൊട്ട് കാക്കണേ അല്ലാഹ്. കോവിഡ് രോഗമുള്ളവർക്ക് പരിപൂർണ്ണ ശിഫ നൽകണേ അല്ലാഹ്. വലിയ വലിയ വൈറസ് രോഗങ്ങൾ ഞങ്ങളുടെ ശരീരത്തിൽ തട്ടാത്ത രൂപത്തിൽ സംരക്ഷണം നൽകണേ അല്ലാഹ്, പ്രൊട്ടക്ഷൻ നൽകണേ അല്ലാഹ്, എല്ലാ രോഗത്തിൽ നിന്നും കാവൽ നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെയോ മാതാപിതാക്കളെയോ കൂട്ടുകാരെയോ അയൽവാസികളെയോ ഞങ്ങളെ നാട്ടുകാരെയോ ഏത് സമുദായത്തിൽപ്പെട്ട ജനങ്ങളെയും രോഗം കൊടുത്ത് പരീക്ഷിക്കല്ലേ റഹ്മാനെ. അല്ലാഹുവേ അല്ലാഹുവേ ഞങ്ങളെ മക്കളെ നന്നാക്കി താ അല്ലാഹ്, മക്കളെ സ്വാലിഹീങ്ങളാക്കി താ അല്ലാഹ്, മക്കളുടെ പഠനങ്ങളിലും പരീക്ഷയിലും എക്സാമിലും വൻ വിജയം നൽകണേ റഹ്മാനെ. പരീക്ഷ എഴുതുന്നവരുണ്ട്, പാസ്സാക്കി കൊടുക്കണേ അല്ലാഹ്. പടച്ച റബ്ബേ +1 പഠിക്കുന്നവർ, +2 പഠിക്കുന്നവർ, 10ാം ക്ലാസ് പഠിക്കുന്നവരുണ്ട്, എല്ലാ വിദ്യാഭ്യാസ മേഖലയിലും ഉയർച്ചയും വളർച്ചയും റഹ്മത്തും ബർക്കത്തും നൽകണേ അല്ലാഹ്. അവർ ഉദ്ദേശിക്കുന്ന പോലെ സ്കൂളുകളിൽ പോയി ചേർന്ന്
നല്ല റാഹത്തോടെ പഠിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ രോഗം ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ മാതാപിതാക്കൾക്ക് ഗുണമുള്ള സ്വാലിഹായ മക്കളാക്കി കൊടുക്കണേ റഹ്മാനേ. അർഹമുർ റഹീമായ രാജസ്വഹീദായ അല്ലാ, നല്ല റാഹത്തോടെ പഠിച്ച് നല്ല സന്തോഷമുള്ള ജോലി കിട്ടി സന്തോഷിക്കണം ഞങ്ങളെ മക്കൾക്ക്. തൗഫീഖ് നൽകണേ റഹ്മാനേ. മാതാപിതാക്കൾക്ക് ഗുണമുള്ള മക്കളാക്കണേ അല്ലാ. അല്ലാഹുവേ അല്ലാഹുവേ റൂഹാനിയത്ത് പ്രശ്നം, ഷൈത്താന്റെ പ്രശ്നം, റൂഹാനിയത്ത് പ്രശ്നമുള്ളവരുണ്ട്, കാഫിർ ജിന്നിന്റെ പ്രശ്നമുള്ളവരുണ്ട്, ഷൈത്താന്റെ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അല്ലാഹുവേ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും, ഷറിൽ നിന്നും, മുസീബത്തിൽ നിന്നും ഞങ്ങളെ കാക്കണേ അല്ലാ. മുസീബത്തും ഷറിൽ നിന്നും ഞങ്ങൾക്ക് കാവല് നൽകണേ റഹ്മാനേ. ഷൈത്താന്റെ കണിവളകളിൽ പെടുത്തല്ലേ അല്ലാ. മുസീബത്തും ഷറിൽ നിന്നും ഞങ്ങൾക്ക് കാവല് നൽകണേ റഹ്മാനേ. അർഹമുർ റഹീമായ രാജസ്വഹീദായ അല്ലാഹുവേ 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 അല്ലാഹുവേ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് ദ്വാരിക്കാൻ പറഞ്ഞിട്ടുണ്ട്, മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകളുടെയും കബറുകൾ സ്വർഗപ്പൂന്തോപ്പാക്കി അലങ്കരിച്ചു കൊടുക്കണേ അല്ലാ. അർഹമുർ റഹീമായ രാജസ്വഹീദായ അല്ലാ. അല്ലാഹുവേ സ്പെഷ്യൽ ചാറ്റിംഗ് എന്ന് പറയുന്ന ഓപ്ഷനിലൂടെ ചാറ്റ് ചെയ്തവരെ, അല്ലാഹുവേ ദ്വാർക്കാൻ കമന്റ് എഴുതി അയച്ചവര്, സംഭാവന അയച്ചവര് എല്ലാവർക്കും ഖൈറും ബർക്കത്തും റഹ്മത്തും നൽകണേ അല്ലാ. അല്ലാഹുവേ സംഭാവന തന്നവർ തരാൻ വേണ്ടി ഉള്ളവർ സുഗന്ധപ്പൂക്കൾ മജ്ലിസിന്റെ ചെലവുകൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ കഞ്ഞിപ്പള്ളി മക്കാമില് ഭക്ഷണം കൊടുക്കാനും കഞ്ഞി വെടിച്ചു കൊടുക്കാനും അവിടുത്തെ കാര്യങ്ങൾക്ക് വേണ്ടി സംഭാവന തരാം തന്നവരും തരാമെന്ന് പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷം നൽകണേ അല്ലാ. അർഹമുർ റഹീമായ രാജസ്വഹീദായ അല്ലാ. ഷുഗറ്, പ്രഷർ, അറ്റാക്ക്, ക്യാൻസർ, ബ്ലഡ് ക്യാൻസർ, ട്യൂമർ, ഡയാലിസിസ് പോലുള്ള അസുഖങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ റഹ്മാനേ. അത്രയുമുള്ള അസുഖങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള പെരിയ വലിയ അസുഖങ്ങളിൽ നിന്ന് കാക്കണേ റഹ്മാനേ. ക്യാൻസറിനെ തൊട്ട് കാക്കണേ അല്ലാ. നേരത്തെ ഒരു സഹോദരി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, ക്യാൻസർ ഉണ്ട്, രണ്ട് കിഡ്നിയും പോയി ഡയാലിസിസ് ചെയ്യാണ്. അല്ലാഹുവേ അസുഖം മാറ്റി കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ അല്ലാഹുവേ ഞങ്ങളെ പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ സറഫാസ്, അല്ലാഹുവേ അല്ലാഹുവേ മംഗലാപുരത്തുള്ളവരെ, അല്ലാഹുവേ അല്ലാഹുവേ ഉമ്മ ദുആ കൊണ്ട് വസിയത്ത്, സറഫാസിന്റെ ഉമ്മ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ അവർക്ക് ഖൈറും ബർക്കത്തും റാഹത്തും നൽകണേ അല്ലാ. പ്രിയപ്പെട്ട സറഫാസിന്റെ ഉമ്മ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാ. സിഹ്റ് ബാത്തിലാക്കണേ അല്ലാ, സിഹ്റ് ബാത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ അല്ലാഹുവേ അബ്ദുറഹ്മാൻ, അബ്ദുറഹ്മാന്റെ ബിസിനസ്സിലും കച്ചവടത്തിലും വാഹനത്തിലും കൃഷിയിലും ഖൈറും ബർക്കത്തും റഹ്മത്തും നൽകണേ അല്ലാ. അവരെ വീടുകളിൽ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. ഗൾഫിലുള്ള ബിസിനസ്സിലൊക്കെ അബ്ദുറഹ്മാന്റെ ബിസിനസ്സില് ഖൈറും ബർക്കത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അർഹമുർ റഹീമായ രാജസ്വഹീദായ അല്ലാ. അബൂബക്കർ, അതുപോലെ തന്നെ അല്ലാഹുവേ ആയിഷ ഉമ്മ, ഫാത്തിമ ഉമ്മ, അങ്ങനെ തുടങ്ങിയ അല്ലാഹുവേ മംഗലാപുരത്തും കാസർകോട്ടിലും ഉള്ളവര്, അല്ലാഹുവേ ഗൾഫിലുള്ളവര്, അല്ലാഹുവർക്ക് ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. പടച്ചറബെ സിഹ്റ് ബാത്തിലാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ മാരകമായ രോഗങ്ങളിൽ നിന്നും കാവല് നൽകണേ അല്ലാ. സിഹ്റ് ബാത്തിലാക്കണേ അല്ലാ, സിഹ്റ് ബാത്തിലാക്കണേ അല്ലാ, സിഹ്റ് ബാത്തിലാക്കണേ അല്ലാ, സിഹ്റ് ബാത്തിലാക്കി കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബെ ഈ മാങ്കിട്ടി മരിക്കണം ഞങ്ങൾക്ക് തോഫീക്ക് നൽകണേ അല്ലാ. പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നീങ്ങി മനസ്സിന് രാഹത്ത് കിട്ടി സിഹ്റ് ബാത്തിലായി, അള്ളാഹുവി ഞങ്ങൾക്ക് രക്ഷപ്പെടണം, തോഫീക്ക് നൽകണേ അല്ലാ. മക്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തോഫീക്ക് നൽകണേ റഹ്മാനെ. ഒരു അപകടങ്ങളിലും പെടുത്തല്ലേ അല്ലാ, അപകട മരണങ്ങളിൽ പെടുത്തല്ലേ അല്ലാ, പെട്ടെന്നുള്ള മരണങ്ങളിൽ പെടുത്തല്ലേ അല്ലാ, ആക്സിഡന്റിൽ പെടുത്തല്ലേ അല്ലാ. പടച്ച റബ്ബെ കീറി മുറിക്കുന്ന മരണങ്ങൾ നൽകല്ലേ അല്ലാ, റാഹത്തുള്ള മരണം നൽകണേ അല്ലാ. അല്ലാഹുവേ ഈ മാങ്കിട്ടി മരിക്കുന്നവരെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. വെള്ളം കൊണ്ടും കാറ്റ് കൊണ്ടും ബിൽഡിംഗ് പൊളിഞ്ഞു ചാടൽ, ഭൂമി കുലുക്കങ്ങള്, സുനാമികള്, കരണ്ടുകൾ തൊട്ടുള്ള അപകടങ്ങളിലും ഞങ്ങൾ പെടുത്തല്ലേ അല്ലാ. കാക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണേ അല്ലാ. വീട് പണി തുടങ്ങിയവരെ വീട് പണികൾ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ സ്ഥലം വിൽക്കാനുള്ളവർക്ക് വിൽക്കാനും വാങ്ങാനുള്ള സ്ഥലങ്ങൾ വാങ്ങാനും വാടക വീട്ടിലുള്ളവർക്ക് ഖൈറായ പുതിയ വീട് കിട്ടാനും അല്ലാ തൗഫീഖ് നൽകണേ അല്ലാ. ഗൾഫിൽ പോകാനുള്ളവർക്ക് റാഹത്തോടെ പോവാനും വരാനുള്ളവർക്ക് വരാനും തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുവെ ജോലിയില്ല വിഷമം പറഞ്ഞവരുണ്ട്, ഖൈറായ ജോലിയും ശമ്പളവും നൽകണേ അല്ലാ. ബിസിനസ് മേഖലകളൊക്കെ ഉയർച്ചയും വളർച്ചയും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവെ അല്ലാഹുവെ ധാരാളം മുഹബ്ബീങ്ങൾ പല ഹാജത്തിൽ വെച്ചിട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. സ്ഥിരമായി ഏർവാടി സുഗന്ധപ്പൂക്കൾ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുണ്ട്, സ്ഥിരമായി പങ്കെടുക്കുന്ന ഏർവാടി സുഗന്ധപ്പൂക്കൾ മജ്ലിസിൽ മുടങ്ങാതെ പങ്കെടുക്കുന്നവർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, കമന്റ് എഴുതി അയച്ചവർ, മറ്റുള്ളവർക്ക് വാട്സപ്പിലും ഫേസ്ബുക്കിലും അല്ലാഹുവെ പുണ്യ മജ്ലിസ് സുഗന്ധപ്പൂക്കൾ മജ്ലിസ് അയച്ചു കൊടുത്തവരുണ്ട്. അല്ലാഹുവെ അവർക്ക് ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ, മുറാദ് ഹാസിലാക്കണേ അല്ലാ. ഏർവാടി മഹാന്മാരെ മണ്ണില് കഞ്ഞിപ്പള്ളി മക്കാമിൽ വെച്ച് നടത്തുന്ന പുണ്യ മജ്ലിസ് റബ്ബേ, ഈ പുണ്യ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും വിജയം നൽകണേ അല്ലാ, രോഗം ശിഫയാക്കണേ അല്ലാ, ഹാജത്തുകൾ കബൂലാക്കി സന്തോഷം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അർഹമുർ റഹീമായ രാജസുയ്യിദായ അല്ലാഹ്, അല്ലാഹുവേ അല്ലാഹുവേ, ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും മതമുള്ളവനും മതമില്ലാത്തവനും ഐക്യത്തോടെ ഒരുമയോടെ ശാന്തിയോടെ സമാധാനത്തോടെ സന്തോഷത്തോടെ ഞങ്ങളെ നാടുകളിൽ ജീവിക്കണം. തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുപ്പാപ്പാന്റെ മുഖം കണ്ട് ഹൗദൽ കൗസർ വാങ്ങി കുടിച്ച് ഷഫാഅത്തും കിട്ടി, സ്വർഗത്തിൽ ഒരുമിച്ച് കൂടണം ഞങ്ങൾക്ക്. തൗഫീഖ് നൽകണേ റഹ്മാനെ, നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ, സ്വർഗത്തിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഈ പുണ്യ മജ്ലിസിൽ പങ്കെടുത്തവർ, കമന്റ് എഴുതി അയച്ചവർ, കമന്റ് വായിച്ചവർ, വായിക്കാൻ വിട്ടുപോയ കമന്റുകൾ പടച്ച റബ്ബേ, പുണ്യ മജ്ലിസിൽ ഇത്രയും നേരം പങ്കെടുത്തവർ, സ്ഥിരമായി പങ്കെടുക്കുന്നവർ, ഏർവാടി സുഗന്ധപ്പൂക്കൾ മജ്ലിസിൽ സ്ഥിരമായി പങ്കെടുക്കുന്നവർ, ഏർവാടി മജ്ലിസിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന എല്ലാ മുഹബ്ബീങ്ങൾക്കും സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, ഹാരിസ് അല്ലാഹുവേ ദീർഘായുസ്സും മാഫിയത്തും നൽകണേ അല്ലാ. അവിടുത്തെ ബിസിനസ് മേഖലയിലും കച്ചവടത്തിലും ഖൈറും ബർക്കത്തും റാഹത്തും നൽകി രോഗങ്ങളെ ശിഫയാക്കി സന്തോഷം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ സന്തോഷം നൽകണേ അല്ലാ, മാരകമായ ഒരു രോഗങ്ങളിലും പെടുത്തി ഞങ്ങളെ പരാജയപ്പെടുത്തല്ലേ അല്ലാ. ഞങ്ങളെ ജീവിതവും മരണവും നിനക്ക് പൊരുത്തമുള്ളതാക്കി, റാഹത്തോടെ ജീവിക്കണം, റാഹത്തോടെ മരിക്കണം. ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും തൗഫീഖ് നൽകണേ റഹ്മാനെ, തൗഫീഖ് നൽകണേ അല്ലാ. ഏർവാടിയിലേക്ക് സിയാറത്തിന് വരാനും, ഏർവാടി മഹാന്മാരെ സിയാറത്ത് ചെയ്യാനും, ഏർവാടി കഞ്ഞിപ്പള്ളി മക്കാമിൽ വരാനും, സിയാറത്ത് ചെയ്യാനും, ആ മജ്ലിസിൽ കൂടാനും, അവിടുത്തെ അജ്മീർ ഖാജാ തങ്ങളുപ്പാപ്പാന്റെ മരുന്ന് കഞ്ഞി വാങ്ങി കുടിക്കാനും, ദുആയിൽ പങ്കെടുക്കാനും, ഏർവാടി കഞ്ഞിപ്പള്ളി മക്കാമിൽ വരാനും, കാണാനും, കൂടാനും, പങ്കെടുക്കാനും തൗഫീഖ് നൽകണേ റഹ്മാനെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകളെയും ഹാജത്തുകൾ കബൂലാക്കി സന്തോഷം നൽകണേ അല്ലാ. അല്ലാഹുമ്മ അഹ്ലി സുന്നത്തി വൽ ജമാഅ വലാ തജ്അൽനാ അലിൽ ബിദ്അത്തി വൽ ലലാല റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ സ്വല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറി ഖൽഖിഹി സയ്യിദനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മീ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസ്സലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എപ്പോൾ ഇൻഷാല്ലാ ദുആ ചെയ്യും, നിങ്ങൾ എപ്പോഴും ഏർവാടി സുഗന്ധപ്പൂക്കൾ മജ്ലിസിൽ പങ്കെടുക്കുന്നവരാകണം. മറ്റുള്ളവർക്ക് ഈ പുണ്യ മജ്ലിസ് അയച്ചു കൊടുക്കുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അല്ലാഹു നിങ്ങൾക്ക് സന്തോഷം നൽകട്ടെ. തമിഴ്നാട്ടിലെ ഏർവാടിയിലേക്ക് സിയാറത്തിന് വരുമ്പോൾ ഒരുപാട് മഹാന്മാർ ഏർവാടിയിലുണ്ട്, അവിടെയൊക്കെ പോയി സിയാറത്ത് ചെയ്യാം. പ്രത്യേകമായി ഏർവാടി കഞ്ഞിപ്പള്ളിയിലും വരണം. അവിടുത്തെ സ്വലാത്ത് മജ്ലിസിലും ദുആയിലൊക്കെ പങ്കെടുക്കുക. വർഷങ്ങളോളമായി നടക്കുന്ന സ്വലാത്ത് മജ്ലിസ്, ദിക്ർ മജ്ലിസ് അതിലൊക്കെ പങ്കെടുക്കുക. അജ്മീർ ഖാജാ തങ്ങളുപ്പാപ്പാന്റെ നിർദ്ദേശപ്രകാരം കൊടുക്കുന്ന മരുന്ന് കഞ്ഞി, ആ കഞ്ഞിയൊക്കെ വാങ്ങി കുടിക്കാനും അതിലേക്ക് സംഭാവന കൊടുക്കാനോ നേർച്ചയാക്കി കൊടുക്കാനും അള്ളാഹു നിങ്ങൾക്ക് തോഫീക്ക് കഴിക്കട്ടെ. ഏത് പ്രശ്നമുണ്ടെങ്കിലും പ്രയാസമുണ്ടെങ്കിലും ഏർവാടി കഞ്ഞിപ്പള്ളി മക്കാമിലേക്ക് നേർച്ചയാക്കിക്കൊണ്ട് സംഭാവനകൾ നിങ്ങൾക്ക് നൽകാവുന്നതാണ്. അള്ളാഹു റാഹത്തും സന്തോഷം അള്ളാഹു നിങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്തിന് എല്ലാവർക്കും ഇൻഷാല്ല ദുആർക്കും എന്ന് ഓർമ്മപ്പെടുത്തുന്നു. സ്ഥിരമായി നമ്മുടെ മജ്ലിസ് ഉണ്ടാവും ഇൻഷാല്ല. 7:30 മണിക്ക് തുടങ്ങും ദിവസം, 7:30 മണിക്ക് ഇൻഷാല്ല തുടങ്ങും, അല്ലെങ്കിൽ 8:30 മണിക്ക് തുടങ്ങും. എല്ലാവരും പങ്കെടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
നല്ല സംഭാവനകൾ ഈ പുണ്യ മജ്ലിസിലേക്ക്, ഏർവാടി സുഗന്ധപ്പൂക്കൾ മജ്ലിസിലേക്കും ഏർവാടി കഞ്ഞിപ്പള്ളി മക്കാമിലേക്കും നിങ്ങൾ നല്ല സംഭാവനകൾ ഇതിന്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടിയൊക്കെ നിങ്ങൾ കൊണ്ട് കഴിയുന്ന സംഭാവനകളൊക്കെ ഇൻഷാല്ലാഹ് ഗൂഗിൾ പ്ലേ വഴിയും സൂപ്പർ ചാറ്റ് വഴിയും ഇൻഷാല്ലാഹ് നിങ്ങൾ അയച്ചു തരണം. അല്ലാഹു നിങ്ങൾക്ക് ഖൈറും ബർക്കത്തും നൽകട്ടെ. നിങ്ങളെ വീടുകളിൽ ഏർവാടി സുഗന്ധപ്പൂക്കൾ മജ്ലിസിൽ മജ്ലിസിന്റെ പേരിൽ നല്ലൊരു നേർച്ചപ്പെട്ടി വെക്കുക. ഒരു അളുക്ക് ഒരു അളുക്കുണ്ടാക്കിയിട്ട് ഒരു കുറ്റി ഇൻഷാല്ലാഹ് സുഗന്ധപ്പൂക്കൾ മജ്ലിസിന്റെ പേരിൽ വെച്ചിട്ട് ഇൻഷാല്ലാഹ് ദിവസം ഒരു 5 രൂപ 10 രൂപയിലേക്ക് ഇടുക. എന്നിട്ട് ഏർവാടി കഞ്ഞിപ്പള്ളി മക്കാമ്പിലേക്ക് സുഗന്ധപ്പൂക്കൾ മജ്ലിസിലേക്ക് ഒരു മാസം ആകുമ്പോൾ ആ സംഭാവന ഗൂഗിൾ പ്ലേ വഴിയും അക്കൗണ്ട് നമ്പർ വഴിയും സൂപ്പർ ചാറ്റ് വഴിയൊക്കെ സംഭാവന അയക്കാം, നിങ്ങൾക്ക് അയക്കാം. അല്ലാഹു നിങ്ങൾക്ക് ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷം തന്ന് അനുഗ്രഹിക്കട്ടെ. അൻപാനവരികളെ, എപ്പോഴും എല്ലാ സമുദായത്തിലുള്ള അനേത്തു മക്കൾക്കും ഏർവാടി സുഗന്ധപ്പൂക്കൾ മജ്ലിസിനുടേ എന്ത് സിറപ്പ് മജ്ലിസിൽ വെച്ച് ദുആ ചെയ്യപ്പെടും. ഏർവാടി കഞ്ചിപ്പള്ളി ദർഗാവിലെന്ത് സിറപ്പാണ് മുറയിലെ നാങ്കൾ ദുആ ചെയ്യുവോം എൻപു നാങ്ങൾ ഇവിടുത്തെ നിലവ് കൂട്ടിക്കൊള്ളുകോം. അനേത്തു സമുദായ മക്കൾക്കും നാങ്ങൾ എപ്പോഴും ദുആ ചെയ്യും. ഉള്ള നമ്പറുകൾ തോഴകളെ സൊല്ലുങ്ക. സിറപ്പുക്കുറിയ മജ്ലിസിലെ കലന്നു കൊള്ള ചുടുങ്ക. അല്ലാഹ് ഉങ്ങൾക്ക് ഖൈറും ബറക്കത്തും സന്തോഷം തരുവാനാഹ. ഇൻഷാ അല്ലാഹ് എല്ലാ സമുദായത്തിൽപ്പെട്ട ജനങ്ങൾക്ക് എപ്പോഴും ദുആ ചെയ്യും. നമ്മുടെ മൊബൈൽ നമ്പർ ഉണ്ടാവും, അതുപോലെ തന്നെ മൊബൈൽ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് നമ്മുടെ അഡ്രസ്സൊക്കെ ചോദിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ചോദിക്കണമെങ്കിലൊക്കെ ഇൻഷാ അല്ലാഹ് ചോദിക്കാം, നമ്പറിൽ വിളിക്കാം. അല്ലാഹു തആല നിങ്ങൾക്ക് ഖൈറും ബറക്കത്തും റാഹത്തും തന്ന് അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. എല്ലാ സമുദായത്തിൽപ്പെട്ട എല്ലാ ജനങ്ങൾക്കും എപ്പോഴും തമിഴ്നാട്ടിലെ ഏർവാടി കഞ്ഞിപ്പള്ളി മക്കാമിൽ വെച്ചുകൊണ്ട് സുഗന്ധപ്പൂക്കൾ മജ്ലിസിലൂടെ എല്ലാവർക്കും ഇൻഷാല്ലാഹ് ദിവസവും ദുആ ചെയ്യും, ദിവസവും മജ്ലിസിൽ പങ്കെടുക്കണമെന്ന ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.